മതവിദ്യാഭ്യാസം പഠിക്കണമെങ്കിൽ തന്നെ ഒരു 10-15 കൊല്ലം അതിനായിട്ട് മെനക്കണം. ഈയിടെ ഒരു ഹിന്ദു പണ്ഡിതൻ പറഞ്ഞത് കണ്ടു, വേദം പഠിക്കണമെങ്കിൽ 36 കൊല്ലം വേണം. ഹിന്ദുമതം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുള്ള മത ഇസ്ലാമതമാണ്. ഇവിടെ എത്ര കാലം വരെ ആടുവെട്ടും പശുവെട്ടും ഒക്കെ ഉണ്ടായിരുന്നു, കോഴിവെട്ടുമൊക്കെ. ഓരോ മതത്തിലുള്ളവർ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ചർച്ച നടത്തിയിട്ട് തന്നെ വാദപ്രതിവാദമായി എത്ര ക്രിസ്ത്യൻ പള്ളികൾ പൂട്ടിക്കിടക്കും, അതുപോലെ മുസ്ലിങ്ങൾ തന്നെ സുന്നി വഹാബി മറ്റെന്ന് പറഞ്ഞിട്ട് എന്തോരം വാദപ്രതിവാദങ്ങളോട് നടത്തും. അദ്വൈതം ശരിയല്ല, ശങ്കരാചാര്യരുടെ അദ്വൈതമല്ല ശരി, ശങ്കരാചാര്യരുടെ അദ്വൈതത്തിനെ തെറ്റായി ധരിച്ചതാണ്. മൊത്തത്തിൽ ആ ഹിന്ദു സംസ്കാരത്തിൻ്റെ പൊരുളെന്താണെന്ന് വെച്ചാൽ ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നാണ്. ഇതൊക്കെ തന്നെ ഒരു നല്ല പണ്ഡിതനാണെങ്കിൽ ഇതൊക്കെ തന്നെ അഭിപ്രായം അവർ. പക്ഷെ അവരൊന്നും ഞാൻ പറഞ്ഞ മാതിരി അത് അങ്ങോട്ട് പ്രസംഗിക്കാറില്ല എന്ന് മാത്രം. യഥാർത്ഥ ഹിന്ദുമതം മുസ്ലിം മതം 90% ഒന്നായിരിക്കും. നമസ്കാരം. കഴിഞ്ഞ കുറേ ദിവസങ്ങളായി സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് കുഞ്ഞു മുഹമ്മദ് മൗലവി എന്ന പൊന്നുരുന്നി ഉസ്താദ്. അദ്ദേഹത്തിൻ്റെ ആ പ്രഭാഷണം നമ്മുടെ മതേതര ഇന്ത്യക്ക് ഒരുപാട് വിശേഷങ്ങൾ ഉണ്ട് എന്ന് നമുക്ക് മനസ്സിലാക്കി തരുന്നതാണ്. അദ്ദേഹം ജാതിമത ചിന്തകൾക്ക് അതീതമായി പ്രസംഗിക്കുന്ന ഒരു മതപണ്ഡിതനാണ്. ഇന്ന് മറുനാടനയിൽ അദ്ദേഹം നമ്മോടൊപ്പം ചേരുകയാണ്. നമസ്കാരം ഉസ്താദ്. ഇങ്ങനെ ഒരു പ്രസംഗം വലിയ രീതിയിൽ വൈറലായിട്ടുണ്ട്, എന്താണ് അങ്ങേക്ക് പറയാനുള്ളത്? ഞാനിതൊക്കെ സാധാരണ പ്രസംഗിക്കാറുള്ളതാണ്. ഇത് രംഗത്തിറങ്ങി ആ രാഷ്ട്രീയക്കാരുടെ ഇടയിൽ സംസാരിച്ചപ്പോൾ അത് അങ്ങനെ എല്ലാവരും അറിഞ്ഞു. അല്ലെങ്കിൽ ഞാൻ പള്ളിയിൽ ഇതൊക്കെ പറയും. ഇതൊന്നും പുതിയ പ്രസംഗങ്ങളല്ല. ഇതൊക്കെ തന്നെ ഒരു നല്ല പണ്ഡിതനാണെങ്കിൽ ഇതൊക്കെ തന്നെ അഭിപ്രായം അവരെയും. പക്ഷെ അവരൊന്നും ഞാൻ പറഞ്ഞ മാതിരി അത് അങ്ങോട്ട് പ്രസംഗിക്കാറില്ല എന്ന് മാത്രം. അത് ഒരു അടുക്കും ചുട്ടിയാക്കുമല്ലോ പ്രസംഗം, അതിൽ അങ്ങനെ ആവാറില്ല. നമ്മുടെ ആദനവി ഇന്ത്യയിൽ വന്ന ചരിത്രമൊന്നും പറയാറില്ല, എന്നാൽ അത് എല്ലാവരും അംഗീകരിച്ച ചരിത്രമാണ്. അതിൽ മുസ്ലിങ്ങളുടെ ഇടയിൽ ആർക്കും അഭിപ്രായം തീരില്ല. ആദനവിയാണ് ആദ്യത്തെ മനുഷ്യരെന്നും അതിൻ്റെ അദ്ദേഹത്തിൽ നിന്ന് തന്നെ എടുത്ത് സൃഷ്ടിക്കപ്പെട്ടതാണ് ഹവ്വ എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ഭാര്യയെന്നും അതിൻ്റെ മക്കളാണ് ഈ ലോകത്തുള്ള എല്ലാ മനുഷ്യരും. ഇത് ഖുർആൻ വളരെ വ്യക്തമായി പറയുന്ന കാര്യമാണ്. അതിൽ ഒരാഴത്തിൽ തന്നെ ഉള്ളത് നിങ്ങളെ നാം ഒരേ മനുഷ്യരിൽ നിന്നാണ് സൃഷ്ടിച്ചത്, ഒരേ പിതാവിൽ നിന്നും മാതാവിൽ. വജാൽനാക്കും ഷുഉബം വഖബായിലി തആറഫു, നിങ്ങൾ അങ്ങും ഇങ്ങ് അഡ്രസ്സ് പറഞ്ഞറിയാൻ വേണ്ടിയാണ് പല ഗോത്രങ്ങളും ഉപഗോത്രങ്ങളും ആക്കിയത്. ഇന്ന അക്രമക്കും മിന്തല്ലാ, ദൈവത്തിൻ്റെ അടുക്കൽ അള്ളാഹുവിൻ്റെ അടുക്കൽ നിങ്ങളിൽ ആദരണീയൻ ആരാണോ അവൻ, തഖ്‌വ ആരുണ്ടോ അവനാണ്. ദൈവത്തിൻ്റെ കൽപ്പന അനുസരിച്ച് ജീവിക്കുന്ന അതിൻ്റെ ഗ്രേഡ് അനുസരിച്ചാണ് ദൈവത്തിങ്ങൾ സ്ഥാനം. അല്ലാതെ വേറെ വീട്ടുപേരിൻ്റെ അടിസ്ഥാനത്തിലൊന്നും, കറുത്തവനോ വെളുത്തവനോ എന്നുള്ള കാര്യത്തിലോ, അല്ലെങ്കിൽ ദ്രാവിഡനോ ജൈനനോ പിന്നെ ആര്യനോ എന്നുള്ള വർഗത്തിൽ, ആരുടെ അറബിന്നോ അനറബി എന്നുള്ള നൽകലൊന്നുമില്ല. ഭക്തി ആ ദൈവവിശ്വാസവും അതനുസരിച്ച് നടക്കുന്ന ആളാണ്. ഈ ദൈവത്തിൻ്റെ കൽപ്പന അനുസരിക്കുകയാണെങ്കിൽ അവൻ ഏത് ആഫ്രിക്കൻ കാപ്പിരി ആയാലും ശരി, അവൻ ദൈവത്തിൻ്റെ അടുത്ത് ഉന്നത സ്ഥാനമുള്ളവനാണ്. ഇത് ആ ഖുർആൻ വ്യക്തമായി പറഞ്ഞിട്ടുള്ള കാര്യം. അതിൽ നിന്നുകൊണ്ടുള്ളൊരു സംസാരമാണ് ഞാൻ സംസാരിച്ചാൽ, പുതിയൊന്നും അല്ല അത്. ഉസ്താദ് ഇപ്പം ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നത് കേട്ടോ? ഞാൻ ഇതേ പറഞ്ഞല്ലേ വായന, ഞാൻ വളരെ ചെറുപ്പം മുതലേ മാതൃഭൂമിയും ചന്ദ്രിക പേപ്പറും വായിച്ചിരുന്ന ആളാണ്. ചന്ദ്രിക പേപ്പറും മാതൃഭൂമി വീക്കിലി ഞാൻ വായന തുടങ്ങുന്നത് തന്നെ എൻ്റെ ഒരു ടീച്ചറുണ്ട്, ഒരു ജാനുമ്മ ടീച്ചറുണ്ടായിരുന്നു, അവരെന്നെ എപ്പോഴും വായിക്കാൻ പ്രോത്സാഹിപ്പിക്കുമായിരുന്നു. ഞാൻ സ്കൂളിൽ നിന്ന് വിട്ടതിൻ്റെ ശേഷം കാണുമ്പോഴൊക്കെ പറയും ഈ മാതൃഭൂമി വീക്കിലി എനിക്ക് തരും. അപ്പോൾ അതിൽ ടെൻസിങ്ങും ഇലാരിയും എവറസ്റ്റ് കീഴടക്കിയ കഥ തുടർച്ചയായിട്ട് എഴുതിയിരുന്നു. അത് വായിക്കാൻ തുടങ്ങിയപ്പോൾ എനിക്ക് ബഹുരസമായി, അതിലാണ് വായന തുടക്കം. പിന്നെ വായന നിർത്തിയിട്ടില്ല. അതിൻ്റെ ശേഷം ഞാൻ കിട്ടുന്ന പുസ്തകങ്ങളൊക്കെ വാങ്ങും വായിക്കും. ഇവിടെ വന്നിട്ടിപ്പോൾ 10-60 കൊല്ലമായി ഞാൻ പബ്ലിക് ലൈബ്രറിയിൽ മെമ്പറായിരുന്നു. അതിന് അവിടുന്ന് പുസ്തകങ്ങൾ എടുത്തു കൊടുന്ന് വായിക്കും, അങ്ങനെ കൊണ്ടേ കൊടുക്കും. 10-15 ദിവസം കഴിയുമ്പോൾ, അന്ന് ദിവസം കഴിഞ്ഞിട്ട് ഒരു ദിവസം 5 പൈസ ഫൈനായിരുന്നു. അപ്പം ഞാൻ പുസ്തകം കൊടുക്കുമ്പോൾ അധികവും ആ പുസ്തകത്തിൻ്റെ വില ഫൈനായിട്ട് കൊടുത്തുണ്ട്. അങ്ങനെ പോയി പോയി പിന്നെ എനിക്ക് വായിക്കാൻ പറ്റിയ പുസ്തകം കിട്ടാതായി തുടങ്ങി. അപ്പോഴാണ് പിന്നെ ഞാനത് നിർത്തിയത്. നമ്മുടെ ജസ്റ്റിസ് ചന്ദ്രശേഖരൻ നായരുണ്ടായിരുന്ന കാലത്ത് ഒരു ദിവസം മൂപ്പറായി ലൈബ്രറിയുടെ കൺവീനർ ചെയർമാനായിരുന്നു. അപ്പോൾ എന്നെ കണ്ടപ്പോൾ അങ്ങനെ വിളിച്ചെന്നോട്, അല്ല നിങ്ങളെവിടെ, ഞാൻ മാതിരി എന്താണ് ഇവിടെ മെമ്പറാണ്. അല്ല ഞാൻ ചോദിച്ചത് നിങ്ങളെപ്പോലത്തെ ഒരാളെ ഞാൻ ലൈബ്രറിയിൽ ഇതിൻ്റെ മുമ്പ് ഇങ്ങനെ കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അതാണ് നമ്മുടെ മൗലവിമാരിൽ നല്ലൊരു പങ്കും ഉള്ളത്. ഇപ്പം അങ്ങനെയൊന്നും അല്ല, ഇപ്പോൾ കുറേ ചെറുപ്പക്കാർ നല്ല വിദ്യാഭ്യാസം ബി എം എ ഒക്കെ ആയി, അതോടൊപ്പം മതം പഠിക്കുക. അപ്പം മതത്തിൽ കുറവുണ്ട്, മതവിദ്യാഭ്യാസത്തിൽ കുറവുണ്ട്. ഇത് രണ്ടും കൂടി വന്നപ്പോൾ മതവിദ്യാഭ്യാസം പഠിക്കണമെങ്കിൽ തന്നെ ഒരു 10-15 കൊല്ലം അതിനായിട്ട് മെനക്കെടണം.
ഈയിടെ ഒരു ഹിന്ദു പണ്ഡിതൻ പറഞ്ഞത് കണ്ടു, വേദം പഠിക്കണമെങ്കിൽ 36 കൊല്ലം വേണമെന്ന്. അതാണ് വേദങ്ങളുടെ അവസ്ഥ. ഋഗ്വേദം ഇതൊക്കെ കാണാതെ പഠിച്ച് വരണമെങ്കിൽ, അല്ലാതെ ഈ സൂത്രത്തിൽ ഇതൊന്നും നടക്കില്ല. അത് ഞാൻ പറഞ്ഞല്ലേ, ഈ ബാഗുപട ഗുരു, വൈകുണ്ഠസ്വാമികൾ, നാരായണ ഗുരു, ഇങ്ങനെയുള്ള ശിവാനന്ദ യോഗി, ഇങ്ങനെയുള്ള അനവധി ആൾക്കാരുടെ പുസ്തകങ്ങളൊക്കെ ഞാൻ വായിക്കാറുണ്ട്. അതിൽ എന്നെ ഏറ്റവും കൂടുതൽ ആകർഷിച്ചത് വാഗ്ബട ഗുരുവിൻ്റെയാണ്, സുകുമാർ അഴീക്കോടിൻ്റെ ഗുരുനാഥൻ. മൂപ്പര് ഇന്ന് കാണുന്നത് ഇവിടെ ഉള്ളത് ഹിന്ദുമതം തന്നെ അല്ല എന്നുള്ളത് അഭിപ്രായം. മൂപ്പര് പുസ്തകം വായിച്ച ഹിന്ദുമതം എന്ന് പറഞ്ഞത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുള്ള മതം ഇസ്ലാം മതമാണ്. അതന്നവി മുസ്ലിമാണെന്നാണ് ഞങ്ങൾ വിശ്വസിക്കുന്നത്. അന്ന് ഭാഷ അറബിയിലല്ലായിരിക്കും, അതുകൊണ്ട് മുസ്ലിം എന്നുള്ള പേരില്ലായിരിക്കാം. അങ്ങനെ അങ്ങോട്ട് പോകുന്നാൽ പോയി കൃഷ്ണനും രാമനും ഒക്കെ ആരാന്നൊന്നും നമുക്ക് പറയാൻ വയ്യ. ഈ പ്രവാചകന്മാരിൽ പെട്ടതല്ല എന്ന് പറയാൻ ഒക്കില്ല. ഇവിടെ ഉള്ളവരെല്ലാം പറഞ്ഞ് കഥ ഉണ്ടാക്കി തീറ്റേക്കിരിക്കുകയാണ് ഹിന്ദു നേതാക്കന്മാരാണ്. ഇപ്പോൾ ഹിന്ദുക്കളുടെ യഥാർത്ഥ മതം അറിയാൻ ഇവിടുത്തെ സാധാരണ സവർണരല്ലാത്തവർക്ക് കഴിയുന്നില്ലല്ലോ. ഈ സവർണരാരെങ്കിലും അവരെ പഠിപ്പിക്കുന്നുണ്ടോ? ഇതാണ് ഹിന്ദുമതം. നിങ്ങൾ നമ്മൾ ബാഗ്ബോട ഗുരുവൊക്കെ പറയണമെങ്കിൽ ഭൂതഗണങ്ങളെ ആരാധിക്കാനേ പറ്റില്ല എന്ന്. ഇവിടെ സാധാരണ ഹിന്ദുക്കൾ മുഴുവൻ ആരാധിക്കുന്ന ഭൂതഗണങ്ങളെയാണ്, ദൈവത്തിനെ ആരാധിക്കണില്ല. പിന്നെ ദൈവത്തിനെ എങ്ങനെ ആരാധിക്കേണ്ടതെന്ന് ഇവർ തീരുമാനിക്കണത്. ഇവിടെ എത്ര കാലം വരെ ആടുവെട്ടും പശുവെട്ടും ഒക്കെ ഉണ്ടായിരുന്നു, കോഴിവെട്ടുമൊക്കെ. പണ്ട് കാലത്ത് പശുവിനായിരുന്നു, ആ മൃഗബലി. അതിനെ ഇല്ലായ്മയാക്കാനാണ് ബുദ്ധൻ വന്നത്. ഈ അടുത്ത കാലത്ത് ഉണ്ടായിരുന്നത് ആടുവെട്ട്. കൊടുങ്ങല്ലൂർ ഇപ്പോഴും കോഴിവെട്ടുണ്ടല്ലോ. അപ്പോൾ പിന്നെ ഇതിനെയൊക്കെ പറ്റി പറയണെന്താ? ഇതേപോലെ വിവരമില്ലായ്മ അങ്ങനെ പറഞ്ഞ് വേറെ മതങ്ങളുണ്ടാക്കി സാധാരണ ഹിന്ദുക്കളെയൊക്കെ ഒഴിച്ചു നിർത്തി കുറച്ച് സവർണരും ഉന്നതന്മാരായി ഇങ്ങനെ ജീവിക്കുന്ന ഒരു നിലപാടാണ് ഇവിടെ ഉള്ളത്. അവരുണ്ടാക്കി തീർത്തതാണ് ഈ അയിത്തവും മറ്റു കാര്യങ്ങളൊക്കെ. അപ്പോൾ യഥാർത്ഥ ഹിന്ദുമതമല്ല ഇത്. ഇത് ഞാൻ പറയുമ്പോൾ ജ്യോത്സ്യൻ്റെയും വെളിച്ചപ്പാടിൻ്റെയും മതം അവിടെ ഉള്ളത്. യഥാർത്ഥ ഹിന്ദുമതം മുസ്ലിം മതവും 90% ഒന്നായിരിക്കും. ഏകദൈവ വിശ്വാസം, പിന്നെ അതിൻ്റെ ശേഷം ചെയ്യേണ്ട ദൈവം പറഞ്ഞത് എന്താണെന്നനുസരിക്കുകയാണല്ലോ. അപ്പം കള്ളം പറയാൻ പാടില്ല, വഞ്ചന ചെയ്യാൻ പാടില്ല, അസൂയ പാടില്ല, മറ്റുള്ളവനെ ദ്രോഹിക്കാൻ പാടില്ല. ഇതിലൊരു വല്ല മതം നമ്മൾ വ്യത്യാസമുണ്ട്. പിന്നെ ആ പ്രാർത്ഥനാ രൂപത്തിലല്ലേ കുറച്ച് വ്യത്യാസം. ഞങ്ങളുടെ പ്രധാനമായിട്ട് 5 നേരത്തെ പ്രാർത്ഥന, നമസ്കാരം, അതേപോലെ നോമ്പ്, പാപങ്ങളെ സംരക്ഷിക്കുന്ന നിർബന്ധമായ ദാനം സക്കാത്ത്, പിന്നെ കൊല്ലത്തിൽ ഒരിക്കൽ ഒരു വേൾഡ് സമ്മേളനം ഹജ്ജ്. ഇത് കർമ്മങ്ങളുടെ പ്രധാനമാണ്. ബാക്കി നമ്മുടെ ജീവിതത്തിലെല്ലാം നമ്മൾ നല്ലതായി കാണുന്നതൊക്കെ എല്ലാ മതത്തിലുമുണ്ട്. എല്ലാ ജാതിക്കാരും അതന്നെ പറയുന്നത്, പക്ഷേ ചെയ്യലില്ല എന്ന് മാത്രം. അതാണ് ഇവിടെ കാണുന്നത്. അപ്പോൾ അത് നമ്മൾ ഉള്ളതുപോലെ അങ്ങോട്ട് പറയുമ്പോൾ അത് സ്വീകരിക്കാത്ത ആൾക്കാർക്ക് വൈരാഗ്യം തോന്നും. അതാണ് ഞാൻ വലിയ ഇൻ്റർവ്യൂ ഒന്നും വേണ്ട എന്ന് പറയുന്നത്. പിന്നെ ഹിന്ദു എന്നൊന്ന് ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ വയ്യാത്തത് കൊണ്ടാണ് ജവഹർലാൽ നെഹ്റു പറഞ്ഞത് ഹിന്ദു ഒരു മതമല്ല, ഹിന്ദു ഒരു സംസ്കാരവും അല്ല, നിരവധി സംസ്കാരങ്ങളാണ്. അതിൽ ഹിന്ദു മതത്തിൽ എന്തുണ്ട്? ബുദ്ധമതമുണ്ട്, യഹൂദമതമുണ്ട്, ക്രൈസ്തവ മതമുണ്ട്, മുസ്ലിം മതമുണ്ട്, ജൈനമതമുണ്ട്, സിഖ് മതമുണ്ട്, ഇങ്ങനെ നിരവധി മതങ്ങളുണ്ട്. അതിൻ്റെയൊക്കെ കൂടെ സംസ്കാരങ്ങൾ കൂട്ടിയതാണ് ഹിന്ദുമതം എന്ന് പറയുന്നത്. അപ്പോൾ ഹിന്ദു മതമല്ല, ഹിന്ദു സംസ്കാരമാണ്. അപ്പോൾ പലതായപ്പോൾ ഹിന്ദു സംസ്കാരങ്ങളെന്ന് പറയണം എന്നൊക്കെ ജവഹർലാൽ നെഹ്റു പറയുന്നത്. മൊത്തത്തിൽ ആ ഹിന്ദു സംസ്കാരത്തിൻ്റെ പൊരുളെന്താണെന്ന് വെച്ചാൽ ജീവിക്കുക, ജീവിക്കാൻ അനുവദിക്കുക എന്നാണ്. പിന്നെ ഗാന്ധി പറഞ്ഞിട്ടുണ്ട്, ഏതൊരാളും ഒരു മതത്തിൽ വിശ്വസിക്കുമ്പോൾ ആ വിശ്വസിക്കുന്ന മതമാണ് ഏറ്റവും ഉത്കൃഷ്ടമായതെന്ന് വിശ്വസിക്കണം. അതില്ലെങ്കിൽ പിന്നെ ആ മതത്തിലാണ് നിൽക്കണം എന്തിനാ? ഇതിനേക്കാൾ ഉത്കൃഷ്ടമായത് വേദമുണ്ടെന്ന് കണ്ടാൽ അതിൽ പോകുമല്ലേ വേണ്ടത്. അപ്പോൾ ഒരു ഹിന്ദു ഹിന്ദുവായി നിൽക്കണമെങ്കിൽ അവൻ്റെ മതമാണ് നല്ലതെന്ന് അവൻ വിശ്വസിച്ചാലല്ലേ നിൽക്കൂ. ക്രിസ്ത്യാനിക്ക് അവൻ്റെ മതമാണ് ഏറ്റവും ഉത്കൃഷ്ടം എന്ന് തോന്നിയാലേ അതിൽ നിൽക്കാൻ പറ്റൂ. എന്നപോലെ മുസ്ലിങ്ങളും മുസ്ലിം ആവണമെങ്കിൽ അവൻ്റെ മതമാണ് ഏറ്റവും നല്ലതെന്ന് വിശ്വസിക്കണം. പിന്നെ അത് യഥാർത്ഥത്തിൽ ഏതാണ് നല്ലതെന്നൊരു ചർച്ച നടത്താൻ ഈ കാലഘട്ടത്തിൽ ആരാണ് തയ്യാറാകുക? ആരില്ല. അത് വഴക്കായിട്ട് വിരിക്കും. ഓരോ മതത്തിലുള്ളവർ തന്നെ ചെറിയ ചെറിയ പ്രശ്നങ്ങൾക്ക് ചർച്ച നടത്തിയിട്ടുണ്ട് വാദപ്രതിവാദമായി. എത്ര ക്രിസ്ത്യൻ പള്ളികൾ പൂട്ടിക്കിടക്കണം, അതുപോലെ മുസ്ലിങ്ങൾ തന്നെ സുന്നി വഹാബി മറ്റെന്ന് പറഞ്ഞിട്ട് എന്തോരം വാദപ്രതിവാദങ്ങളിവിടെ നടത്തുന്നു. ഹിന്ദുക്കൾ അതിനും നിൽക്കണില്ല. അതിൽ താന്നെ അധികാരമൊക്കെ ഈ സവർണർ എന്ത് പറഞ്ഞാലും ഞങ്ങളിതൊക്കെ അനുഭവിക്കാൻ വേണ്ടി ശിക്ഷിക്കപ്പെട്ടവർ, അതുകൊണ്ട് ഞങ്ങൾക്ക് മോക്ഷമുള്ളൂ എന്നുള്ള ഒരു വിശ്വാസത്തിലാണ് തള്ളിയിട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഒരു ഹരിജനും അത് ചോദ്യം ചെയ്തു വരുന്നില്ല. അതിനൊരു ചെറിയ വ്യത്യാസപ്പെടേണ്ട, അത് കമ്മ്യൂണിസമാണ്. കമ്മ്യൂണിസത്തിൽ ദൈവവിശ്വാസം ശരിയല്ലാത്തതുകൊണ്ടാണ് ഞങ്ങളത് കൂടാത്ത, അല്ലെങ്കിൽ ഞങ്ങളൊക്കെ കമ്മ്യൂണിസ്റ്ററാവും. കാരണം പാപങ്ങളെ സംരക്ഷിക്കുന്നതിൽ മുമ്പന്തിയിൽ അവരാണ്. ഇപ്പം അവരും മോശക്കാരായിട്ടുണ്ട്. അതുകൊണ്ടാണല്ലോ ബംഗാളിൽ നന്നായിട്ട് ഭരിക്കാൻ കിട്ടിയിട്ട് അത് നിലനിർത്താൻ കഴിയാതിരുന്നത്. കേരളത്തിൽ പിന്നെ അത് അവർ നിലനിർത്തിക്കണ്ടോ? രണ്ടാമതും വന്നു.
അത് ഇവിടുത്തെ കമ്മ്യൂണിസ്റ്റിൻ്റെ ഗുണമാണ്. അതുകൊണ്ട് എല്ലാ ഗുണം എന്നല്ല പറയുന്നത്, ചില ദോഷം അവരെടുത്തുണ്ടാവും, എല്ലാവരുടെ അടുത്തും ദോഷമുണ്ട്. അതൊക്കെ അങ്ങും കോൺഗ്രസും ലീഗും കമ്മ്യൂണിസ്റ്റും ഒക്കെ സഹകരിച്ചാണ് ഇവിടെ പോകുന്നത്. അതുകൊണ്ടാണ് ഇവിടെ ബഹളമില്ലാത്തത്. അങ്ങനെ തന്നെ പോകണം എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇവിടെ ഈ ബഹളങ്ങൾ ഉണ്ടാക്കുന്നത് എന്താണെന്ന് നിങ്ങൾക്കൊക്കെ അറിയാലോ. ഓരോരുത്തരുടെ അവകാശം ഭരണഘടന പറഞ്ഞിട്ടുണ്ടല്ലാതെ അതിൻ്റെ അപ്പുറം ആൾക്കാർ ചോദ്യം ചെയ്യാനും പരിഹസിക്കാനും ഒക്കെ തുനിയുമ്പോഴാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത്. എല്ലാ വിഭാഗം ജനങ്ങളിലും ഉണ്ടാവില്ല, യുവാക്കന്മാർ വരെ എടുത്തിയാട്ടക്കാർ. അപ്പോൾ ക്ഷമ കാണിക്കാതെ വേഗം പ്രതികരിക്കുന്ന ചില ചെറുപ്പക്കാരുണ്ടാവും. ആ പ്രതികരണമൊക്കെ ഒരു സമുദായത്തിൻ്റെ മൊത്തത്തിലായിട്ട് കാണും ചിലവർ. അതൊക്കെയാണ് അപകടം ഉണ്ടാക്കുന്നത്. വാസ്തവത്തിൽ നല്ല ചിന്തകന്മാരായ നല്ല പണ്ഡിതന്മാർ അത്ര എടുത്തുചാട്ടത്തിനൊക്കെ എതിരാണ്. എന്തിനാ, ഇനി നബിയുടെ ചരിത്രം തന്നെ പാഠമാണ് കുഴുവാനിൽ. മുഹമ്മദ് നബി വന്നപ്പോൾ, മുഹമ്മദ് നബി എന്ന് മാത്രമല്ല ചരിത്രത്തിൽ വന്ന എല്ലാ നബിമാരും വന്നപ്പോൾ ആ കാലഘട്ടത്തിലുള്ള നല്ലൊരു വിഭാഗം അവർ ഭ്രാന്തന്മാരും ആ വിചാരക്കാരും കവികളുമൊക്കെ ചിത്രീകരിച്ച് പരിഹസിച്ചു. അതൊക്കെ അവർ കേട്ട് സഹിച്ച് ക്ഷമിച്ച് ആ ദൈവത്തിൻ്റെ ബോധനം അവർക്ക് നടത്തി. അപ്പോൾ അതിൽ ഭാഗ്യവാന്മാരായ ആൾക്കാർ എന്ത് ചെയ്തു, അത് സ്വീകരിച്ചു. അല്ലാത്തവർ ആ ധിക്കാരത്തിൽ തന്നെ നിന്നു. ഇത് തന്നെ എല്ലാ കാലത്തും ഉണ്ടായിട്ടുള്ളത്. സൗഹൃദ സദസ്സിൽ എല്ലാവരും ഉസ്താദിൻ്റെ പ്രസംഗം വളരെ കൗതുകത്തോടെ കേട്ടിരുന്നു. കാരണം ഈ മാറുന്ന കാലഘട്ടത്തിൽ ഇങ്ങനെയുള്ള പണ്ഡിതന്മാരുടെ എണ്ണത്തിൽ കുറവ് സംഭവിച്ചിരിക്കുന്നു. അതെ, അത് വായന കുറവായതുകൊണ്ടാണ് ആ നിലക്ക് ചിന്തിക്കാത്തത്. ഞാൻ ചെറുപ്പം മുതലേ നന്നായിട്ട് വായിക്കുന്ന ആളാണ്. അത് വിദ്യാഭ്യാസം, കോളേജ് വിദ്യാഭ്യാസമൊന്നും എനിക്കില്ല. ഞാൻ വെറും എൽ പി സ്കൂളിൽ 5-ാം ക്ലാസ് പാസ്സായിട്ടുള്ളൂ. എൻ്റെ പാലക്കാട് ജില്ലയിലെ ചെറുപ്പുളശ്ശേരിയിലാണ് എൻ്റെ വീട്. അതൊരു വീട്ടിക്കാട് ഗ്രാമം. അവിടെ ഹിന്ദുക്കളാണ് കൂടുതൽ, നായന്മാരോ കൂടുതൽ. അതിൻ്റെ അടിയിൽ ജനിച്ചു വളർന്ന ആളാണ്. അപ്പോൾ ഞങ്ങളൊക്കെ വളരെ സൗഹാർദ്ദത്തിൽ അന്നും ഇന്നും, അന്ന് ഇന്നത്തേക്കാൾ സൗഹാർദ്ദമായിരുന്നു. ഇപ്രാവശ്യം ചെന്നപ്പോൾ അവിടെ തൂതയിൽ ചെന്ന് ഇങ്ങനെ നാട്ടിലേക്ക് നടന്ന് വീട്ടിലേക്ക് നടന്നു പോകുന്ന വഴിയിൽ ഉത്സവപ്പറമ്പ്, ഭഗവതി ക്ഷേത്രം, അതിൻ്റെ പൂരപ്പറമ്പിൽ എല്ലാവരും കയറാതിരിക്കാൻ വേണ്ടി ഒരു മതിൽ കെട്ടി തിരിച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ചോദിച്ചത് എന്താണ് ഇത്രയും കാലം ഇല്ലാത്തത്? അപ്പോൾ അത് എല്ലാവരും അങ്ങോട്ട് കയറേണ്ടെന്നാണ് അവരെ. ശരി, നമ്മളതിന് വഴിങ്ങിയങ്ങേപ്പുറത്തേക്ക് പോകാൻ വഴിയുണ്ടല്ലോ. പക്ഷേ ഇങ്ങനത്തെ ഒരു ചിന്തയിൽ വന്നല്ലോ ഇപ്പോൾ നമ്മളെ നാട് ഇത്രയും കാലം ഇല്ലാത്തത് എന്ന് ഞാൻ പറഞ്ഞു. എല്ലാവരും പൂരത്തിന് എല്ലാം കച്ചവടം ചെയ്യുന്നത് അതിയാ നടക്കുന്ന ആ സ്ഥലത്താണ്. ഞങ്ങൾ കൂളിച്ച് കിടക്കണം ഓണത്തിനും പെരുന്നാളിനും ഒക്കെ. കാറോട്ടിൽ പന്ത് കളി, തല്ലുകൂടൽ, ഇങ്ങനത്തേതാണ് തിരിച്ചു കെട്ടിരിക്കുന്നത്. എന്നാലും അതിയാണ് നടന്നു പോകുന്ന അറിയതിരില്ല, വണ്ടി അധികം ഓടിക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പം അങ്ങനെ ഇന്നത്തെ ചെറുപ്പക്കാരാണ് ഈ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത്. എന്നാൽ അവർക്കും അതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. വെറും ഒരു തീവ്രമായ ആദർശം എല്ലാ വിഭാഗം ജനങ്ങളിലും അങ്ങനെ തന്നെ. അല്ലാതെ യഥാർത്ഥത്തിൽ അത് പണ്ഡിതന്മാർ തമ്മിൽ ഇത്തരം പ്രശ്നങ്ങളൊന്നും ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അല്ലവരുണ്ടെങ്കിൽ വിവരക്കേടാണ്. അത് സമൂഹത്തിന് ഒന്നായിട്ട് കാണാൻ പാടില്ല. ഉസ്താദിൻ്റെ ആ ഒരു ചെറുപ്പകാലം മുതൽ ഇവിടെ വരെയുള്ള ജീവിതം ഒന്ന് ഓർത്തെടുക്കാൻ കഴിയും. ജീവിതകാലത്ത് എനിക്ക് ഹിന്ദുവിനെ കൊണ്ടോ ക്രിസ്ത്യാനിയെ കൊണ്ടോ യാതൊരു ഉപദ്രവം ഉണ്ടായിട്ടില്ല. എനിക്ക് സഹായം മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. എൻ്റെ നാട്ടിലുള്ള, ഞാൻ പറഞ്ഞില്ല, നായന്മാരെ കൂടുതൽ, അവരൊക്കെ എന്നോട് വലിയ സ്നേഹമാണ്. അവിടുത്തെ ആകെ ഒരു ബ്രാഹ്മണ കുടുംബം ഉണ്ട് അവിടെ. ആ ബ്രാഹ്മണ കുടുംബത്തിൽ സാധാരണ ആൾക്കാരൊന്നും ചെന്നാൽ കോലായിലേക്കൊന്നും കയറുമോ? ഞാൻ ചെന്നാൽ അവർ കോലായിൽ കയറ്റിയെടുത്തിട്ട് എനിക്ക് ചായതിരുള്ളൂ. അത്ര ഇഷ്ടമാണ് അവർക്ക് എന്നോട്. അപ്പോൾ അത് നമ്മൾ ഒത്തിരി നീറ്റായ വേഷത്തിലൊക്കെ ഈ വിദ്യാർത്ഥിയായത് കാരണം അങ്ങനെ നടക്കുന്ന ആളാണല്ലോ. മറ്റത് അവർ കയറ്റാത്ത ഒന്നാമത് വൃത്തിയില്ലാഞ്ഞിട്ട് മുസ്ലിമാണെന്ന് പറഞ്ഞിട്ട് നടന്നാൽ പോരല്ലോ. മുസ്ലിമിൻ്റേതായ ആ ഒരു ചിട്ടവട്ടകളുണ്ട്, അതുണ്ടാവില്ല. ആകെ അവർ മുസ്ലിമെ കാണുന്നത് വല്ല അടക്കേ തേങ്ങ മേടിക്കാൻ ചെല്ലുന്ന ആളാണ്. അയാൾ നല്ല വസ്ത്രം ഉടുത്തിട്ടുണ്ടാവില്ല, പല്ല് തേച്ചിട്ടുണ്ടാവില്ല, ഒരു വേഷവും ഒരു അതി സംസാരം. അപ്പോൾ അവർക്ക് ഇഷ്ടപ്പെടുന്നത്. ഞാൻ പറഞ്ഞില്ല, വീട്ടിക്കാട് ഗ്രാമത്തിലാണ്. അവർ നായരി ജമ്മിയുടെ കുടിയാനായിട്ടുള്ള ഒരു കുടുംബമാണ് എൻ്റെ കുടുംബം. അതിലാണ് ഞാൻ ജനിച്ചത്. തൊട്ടടുത്ത് തന്നെ ഒരു മാപ്പിള സ്കൂളുണ്ട്, അതിലാണ് പഠിച്ചത്. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു 10 വയസ്സാവില്ല, 5-ാം ക്ലാസ് ജയിക്കും. 5 വയസ്സായാലും അന്ന് സ്കൂളിൽ ചേർക്കും. അപ്പോൾ 10 വയസ്സായതിന് ശേഷം ഞാൻ തൂത പള്ളിയിൽ പഠിക്കാൻ മതപഠനത്തിന് പോയി. അപ്പോൾ ആ പോകുന്നതിൽ നമ്മുടെ മാഷന്മാർക്കൊന്നും ഇഷ്ടമുണ്ടായില്ല. ഞാൻ സ്കൂളിൽ നന്നായിട്ട് പഠിക്കുമായിരുന്നു, അതുകൊണ്ട് തുടർന്ന് പഠിപ്പിക്കണം എന്നാണ് മാഷന്മാരെ താല്പര്യം. വീട്ടിലൊക്കെ വന്ന് പറഞ്ഞിട്ടും, അപ്പോൾ എൻ്റെ ഉമ്മയും മാപ്പയൊക്കെ പറഞ്ഞവനച്ചിരി മതം പഠിപ്പിക്കണം ഞങ്ങൾ താല്പര്യമെന്ന് പറഞ്ഞിട്ടാണ് അങ്ങനെ പോയത്. അപ്പോൾ അങ്ങനെ പോയി കൊണ്ടിരിക്കുമ്പോൾ ഈ ടീച്ചർമാർ എന്നെ ബന്ധപ്പെടുകയും വായിക്കണം താല്പര്യപ്പെടുകയൊക്കെ ചെയ്തിരുന്നു. ഞാൻ പറഞ്ഞതാണ്. അപ്പോൾ അതെപ്പോഴും നമ്മളെ കൂട്ടുകാരിൽ എല്ലാവരും ഉണ്ട്. ഹിന്ദുക്കളുണ്ട്, ക്രിസ്ത്യാനികളുണ്ട്, ഹരിജനങ്ങളുണ്ട്, ഒക്കെ നമ്മളെ കൂട്ടുകാരിലുണ്ട്. അങ്ങനെ മിൽക്കറായിട്ടുള്ള ഒരു ഗ്രാമമാണത്. അങ്ങനെയാണ് ജീവിക്കുന്നത് അവിടെ, ഇപ്പോഴും അങ്ങനെയാണ്. ഇപ്പോൾ ചുരുക്കൊരു വ്യത്യാസം വന്നത് ഈ RSS ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ടുണ്ട് ചിലവർക്ക്. അതുകൊണ്ടാണ് ചെറിയൊരു വിവേചനം. എന്നാലും നമ്മളെ കുടുംബത്തോട് ആ വിവേചനമൊന്നുമില്ല.
എൻ്റെ ജ്യേഷ്ഠൻ്റെ മക്കളൊക്കെ അവിടെ ഉണ്ട്. അവരൊക്കെ എല്ലാവരും ആ പഴയ പോലെ തന്നെ പോകുന്നത്. മറ്റൊരു ആർ എസ് യൂണിറ്റിലുണ്ട് ചിലരൊക്കെ എന്ന് പറയുന്നല്ലാതെ ആ സ്വഭാവമൊന്നും ആരും നമ്മൾ കാണിച്ചിട്ടില്ല. ഈ പൂരപ്പറമ്പിൽ കാണിച്ചതല്ലാതെ എവിടെയും കാണിച്ചില്ല. അപ്പോഴും ഞങ്ങൾ അങ്ങനെയൊക്കെ തന്നെ. കുട്ടിക്കാലത്തെ സുഹൃത്തുക്കൾ ആരൊക്കെയായിരുന്നു? കുട്ടിക്കാലത്തെ സുഹൃത്തുക്കൾ രണ്ട് മൂന്ന് മുസ്ലിം പിള്ളേരുണ്ട്. തൊട്ടടുത്ത സുഹൃത്ത് ഒരു അയ്യപ്പൻ എന്ന് പറഞ്ഞ ഒരു ഈഴവൻ ആയിരുന്നു. എൻ്റെ അതേ പ്രായം, എന്നേക്കാൾ ആറു മാസം കൂടും അയ്യപ്പൻ. അയ്യപ്പല്ല ഞാൻ, അവൻ്റെ അച്ഛനും അമ്മയും ഒക്കെ മരിച്ചു പോയി. ഒരു നാരായണും പാർവതിയാണ്. പാർവതിനെ അന്ന് നാടൻപാടിയിൽ പാറു എന്നാണ് വിളിക്കുക. അല്ലേ? അപ്പോൾ അതിൽ അയ്യപ്പനാണ് എൻ്റെ ഏറ്റവും അടുത്ത കൂട്ടുകാർ. എപ്പോഴും ഞങ്ങൾ കളിക്കുന്ന തൊട്ട വീടാണ്. അവനെ അടുത്ത കൈ, എനിക്കും അടുത്ത കൈ വന്നത് തന്നെ അതുകൊണ്ടാണോ എന്ന് എനിക്കൊരു സംശയമുണ്ട്. ഈ കാല പൊട്ടണ വേണ്ടി പണിയുണ്ടെന്നേ ഓക്കി പോലെ. അപ്പോൾ ഒരാളെ അടുത്ത കൈയാണെങ്കിൽ മറ്റാൾ അറ്റേ ആ കൈ തന്നെ ഉപയോഗിച്ചില്ലെങ്കിൽ പന്തടിക്കൽ ശരിയാവില്ല. പിന്നെ ഹരിജന സ്ത്രീകളുണ്ട്, പെണ്ണുങ്ങളുണ്ട്. ഒരു കാളി എന്ന് പറഞ്ഞിട്ട് ഒരാളുണ്ടായിരുന്നു സ്ത്രീ. അവളാണ് പഠിക്കുന്നതിൽ എൻ്റെ കൂടെ ഒപ്പം ഉണ്ടായിരുന്നത്. നല്ലോണം പഠിക്കുമായിരുന്നു. അവളോട് ടീച്ചർമാർക്കും ഇഷ്ടമാണ്. പിന്നെ വേറെ ഹരിജനങ്ങളുണ്ട്, ഈഴവന്മാരുണ്ട്, നായന്മാരുണ്ട്. ഒരു അപ്പൂട്ടൻ എന്ന് പറഞ്ഞൊരു ഇമ്പ്രാന്തി ഉണ്ടായിരുന്നു എൻ്റെ കൂടെ. ആ ഇമ്പ്രാന്തി കുടുംബത്തിലാണ് ഞാൻ ചെല്ലുമ്പോൾ എന്നെ സ്വീകരിക്കുന്നൊക്കെ ഞാൻ പറഞ്ഞത്. അതിപ്പോഴും അങ്ങനെ തന്നെയാണ്. അങ്ങനെയുള്ള ആൾക്കാരൊക്കെ ഉണ്ട്. അപ്പോൾ മുസ്ലിങ്ങളുണ്ട്, നായരുണ്ട്, ഈഴവനുണ്ട്, പളിയനുണ്ട്, നമ്പൂരി. അവിടെ നമ്പൂരി അല്ലാത് ബ്രാഹ്മണൻ എന്നേ പറയും. ഇമ്പ്രാന്തിരി എന്ന പൂജക്കാരനാണ്. കേരളത്തിൽ മാത്രമേ ഈ നമ്പൂരിയുള്ളൂ. ഇവിടെ വിട്ട ബ്രാഹ്മണരെന്ന് പറഞ്ഞിട്ട് ഇത് കുട്ടിക്കാലത്ത് നിന്ന് ഈ അഞ്ചാം ക്ലാസ് വരെ പഠിച്ചു. പെട്ടെന്ന് മതം പഠിക്കുവാനായിട്ട് പോയത് എന്തുകൊണ്ടാണ്? സ്വന്തം ഇഷ്ടപ്രകാരമാണോ അതോ? അല്ല, അത് നമ്മുടെ ഉമ്മയും വാപ്പയുടെ നിർദ്ദേശം അനുസരിച്ച് പോയി. അന്നിപ്പോൾ നമുക്ക് അത്രയല്ലേ ഏത് പഠിക്കണം എന്നൊരു തീരുമാനമൊന്നും ഇല്ലല്ലോ. അപ്പോൾ മതം പഠിക്കണം എന്നുള്ള വന്നപ്പോൾ അത് പറഞ്ഞപ്പോൾ അതിന് പോയി. അങ്ങനെ നാലഞ്ച് വർഷം നാട്ടിൽ തന്നെ പള്ളിയിലും മതം പഠിച്ചു. അതിൻ്റെ ശേഷം ആദ്യമായിട്ട് നാട് വിട്ടത് ചെറുതുരുത്തിക്കാണ്. ഷൊർണൂരിപ്പുറം വെട്ടിക്കാട്ട് റെയിൽവേ സ്റ്റേഷൻ്റെ ഇതിൻ്റെ ഒരു പള്ളിയുണ്ട്. അവിടെ മൂന്ന് കൊല്ലം പഠിച്ചു. അത് കഴിഞ്ഞതിൻ്റെ ശേഷം ഒരു കൊല്ലം അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒരിടത്തും സ്ഥിരമായില്ല, ശരിയായില്ല. ലാസ്റ്റ് പിന്നെ ഒരു കൊല്ലം കഴിഞ്ഞിട്ട് എടപ്പള്ളി വന്നു. അന്ന് കേരളത്തിലെ ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു അവിടുത്തെ മുദരിസ് കെ പി അബുബക്കർ മൗലവി. കൂട്ടായിക്കാരനാണ്, പൊന്നാനിയടുത്ത് കൂട്ടായി. എടപ്പള്ളി ഉസ്താദ് എന്ന് പറഞ്ഞാൽ കേരളം എല്ലാം അറിയും. കേരളത്തിൽ നിന്നുള്ള മലയാളികൾ എവിടെ പോയിട്ടുണ്ടെങ്കിലും അവർക്കൊക്കെ അറിയാം. പേരൊന്നും പറയണ്ട, എടപ്പള്ളി ഉസ്താദ് അതാണ്. അപ്പോൾ അദ്ദേഹം ഏറ്റവും വലിയ പണ്ഡിതനായിരുന്നു കേരളത്തിലെ. അദ്ദേഹത്തിനെ പോലത്തെ ഒരു മൂന്നാല് പേര് വേറെ കാണും. അപ്പോൾ അങ്ങനെയുള്ള അദ്ദേഹത്തിൻ്റെ പേരും പെരുമയും കേട്ടും ആണ് അവിടെ പഠിക്കാൻ വന്നത്. അവിടെ അഞ്ച് വർഷമാണ് ലാസ്റ്റ് എൻ്റെ പഠനം. അത് കഴിഞ്ഞിട്ട് ഞാൻ പോയത് യു പിയിലെ ഒരു യൂണിവേഴ്സിറ്റി ഉണ്ട് മതപരമായി പഠിപ്പിക്കുന്നത്, ദിയുബന്ത്. അവിടെയാണ് അത് ലാസ്റ്റ് ഫൈനൽ പരീക്ഷയ്ക്ക് പോയത്. അതുപോലെ അവിടെ ചേർന്ന് പഠിച്ചാലേ സർട്ടിഫിക്കറ്റ് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് പോകുമ്പോൾ 24 വയസ്സ് കഴിഞ്ഞ്, 25 ആയിട്ടുണ്ടാവും. അവിടുന്ന് കോളേജിൽ നിന്ന് കഴിഞ്ഞ് വന്നപ്പോൾ 26-ാമത്തെ വയസ്സിൽ ഇവിടെ വന്ന് ചാർജ് എടുത്ത് നെഹ്റു മരിക്കുമ്പോൾ ഞാൻ അവിടെ ഉണ്ട്. 64-ൽ ആ വർഷാവസാനം തന്നെ ഇവിടെ വന്ന് ചാർജ് എടുത്ത്. അപ്പോൾ 64 മുതൽ ഇപ്പോൾ ഇതുവരെ ഇവിടെ തന്നെയാണല്ലോ. എന്തായിട്ടാണ് വന്ന് ചാർജ് എടുത്ത്? ചാർജ് എടുത്ത് മുതലിച്ചായിട്ട് ഒരു കൊല്ലം കഴിഞ്ഞതിൻ്റെ ശേഷം ഖത്തീബ് ചാർജും കൂടി എടുക്കേണ്ടി വന്നു. കാരണം ഇവിടെ ഉള്ള ഖത്തീബ് പിന്നെ ഒഴിവാക്കിയവർ, ഒരു പ്രായമായ ഒരാളായിരുന്നു. അപ്പോൾ അത് പോരാ എന്നും പറഞ്ഞ് ആ ചാർജും കൂടി ഞാൻ എടുക്കേണ്ടി വന്നു. അപ്പോൾ ഒരു പിന്നെ 50 കൊല്ലത്തോളം ഈ രണ്ട് ചാർജ് ഞാൻ തന്നെ നിവർത്തിച്ചു. ഒരു 50 വർഷം കഴിഞ്ഞതിൻ്റെ ശേഷം ഉള്ള കാലങ്ങളിൽ എൻ്റെ ഒരു ശിഷ്യനായിരുന്നു ഖത്തീബ് ജോലിയിലെ പകുതി നിർവഹിച്ചിരുന്നു. ദിർസ് മാത്രം ഞാൻ നടത്തും. മറ്റേ ഇമ്പറിക്കാരിലും പ്രസംഗിക്കലൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട്. ഇപ്പം പ്രസംഗിക്കുകയാണെങ്കിലും തറയിൽ കാശയിലിൽ ഇരുന്നിട്ട് പ്രസംഗിക്കണം. നട കയറാൻ പറ്റില്ല, ഇറങ്ങാനും പറ്റില്ല. അപ്പോൾ ആ കാര്യങ്ങൾ നമുക്ക് ഒഴിവായി. ദിർസ് നടത്തും അത്യാവശ്യം, പിന്നെ ക്ലാസ് എടുക്കും, അല്ല ഇത് പ്രസംഗിക്കും. പിന്നെ നാട്ടുകാർ പല സംശയങ്ങളൊക്കെ വന്ന് ചോദിക്കുമല്ലോ, അതിനൊക്കെ മറുപടി പറഞ്ഞു കൊടുക്കുക. അതാണ് പ്രധാന ഒരു ഡ്യൂട്ടി. മതപരമായ നിരവധി സംശയങ്ങളുണ്ടാവും ജീവിതത്തിലുള്ള, അതിനൊക്കെ ഒരു മറുപടി പറഞ്ഞു കൊടുക്കണമല്ലോ ഒരു സംശയം വരുമ്പോൾ. അപ്പോൾ അതിനുവേണ്ടി നമ്മളെ ഗ്രന്ഥങ്ങൾ തന്നെ ഇഷ്ടംപോലെ റെഫർ ചെയ്യണം, എന്നാലേ അത് ഓർമ്മ നിൽക്കുകയുള്ളൂ. അതിൻ്റെ പുറമെ ജനറലായിട്ടുള്ള വിഷയത്തിന് ഞാൻ പറഞ്ഞില്ലേ വായനയോട് താല്പര്യം തുടങ്ങിയതിൻ്റെ ശേഷം ഞാൻ വായന നിർത്തിയിട്ടില്ല. എല്ലാ ഗ്രന്ഥങ്ങളും എൻ്റെ അടുത്തുണ്ട്. ഋഗ്വേദമുണ്ട്, ദശോപനിഷത്തുക്കളുണ്ട്, വി പനോളുടെ മറ്റ് ഗ്രന്ഥങ്ങളുണ്ട്. എം കെ ജോസ് എന്ന് പറഞ്ഞ് വൈക്കത്ത് തരുന്ന ഒരാളുണ്ട്. അദ്ദേഹത്തിൻ്റെ 120-ഓളം പുസ്തകങ്ങളിൽ ഒരു 30-40 പുസ്തകങ്ങൾ എൻ്റെ അടുത്തുണ്ട്. പിന്നെ അതേപോലെ നെഹ്റുവിൻ്റെ പുസ്തകങ്ങൾ 2-3 ഡിസ്കവറി ഓഫ് ഇന്ത്യ, ഇന്ത്യയൊക്കെ മറ്റേ വേറെ ഇന്ദിരാഗാന്ധിക്ക് അച്ഛ കത്തുകൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആ കത്തുകളൊക്കെ ഉൾക്കൊള്ളുന്ന
ഒരു വലിയ രണ്ട് മൂന്ന് പുസ്തകങ്ങളുണ്ട് നെഹ്റുവിൻ്റെ ആത്മാതി, അതും കൂടെ ഉണ്ട്. പിന്നെ സി കെ കരീമിൻ്റെ ചരിത്രഗ്രന്ഥം ഉണ്ട്. പിന്നെ അതേപോലെയുള്ള ഗ്രന്ഥങ്ങളും ഹൈന്ദവ ഗ്രന്ഥങ്ങളും ഗ്രന്ഥങ്ങളെല്ലാം തന്നെ വായിച്ച് മനസ്സിലാക്കിയിട്ടുണ്ട്. വായില്ല എന്ന് പറഞ്ഞാൽ സംസ്കൃതം പരിഭാഷ ചെയ്തിട്ടുള്ളതല്ലേ നമുക്ക് വായിച്ചാൽ തീരുകയുള്ളൂ. അപ്പോൾ ഈ വാഗ്ഭട ഗുരുവിൻ്റെ പുസ്തകത്തിനുള്ള ഗുണം അദ്ദേഹം എല്ലാ ശ്ലോകങ്ങളും ചൊല്ലിയ അർത്ഥം താഴെ പറയും. അതേപോലെയുള്ള പുസ്തകങ്ങൾ, അതേപോലെ നരേന്ദ്രഭൂഷണാണ് ദശഭൂഷണത്തുകൾ പരിഭാഷ ചെയ്തിട്ടുള്ളത്, അതും പരിഭാഷ ഉണ്ട്. അപ്പോൾ ദശഭൂഷണത്തുകൾ വായിച്ചിട്ടുണ്ട്, അതേപോലെ ഋഗ്വേദം വായിച്ചിട്ടുണ്ട്, ഭാഗവതം വായിച്ചിട്ടുണ്ട്, രാമായണം വായിച്ചിട്ടുണ്ട്. അത് ഈ കണ്ണശ രാമായണം, തുളസീദാസ രാമായണം, എഴുത്തച്ഛൻ രാമായണം, അധ്യാത്മ രാമായണമൊക്കെയാണല്ലോ ഇവിടെ അറിയപ്പെടുന്നത്. അതിൽ അധ്യാത്മ രാമായണം എൻ്റെ അടുത്തുണ്ട്. അതുകൂടാതെ പിന്നെ വേറെ ലോകത്ത് പല രാമായണങ്ങളുണ്ട്. സിംഹള രാമായണമുണ്ട് കൈശലോണിൽ, പിന്നെ കാശ്മീരി രാമായണമുണ്ട് കാശ്മീരി ഭാഷയിൽ, കോത്താനി രാമായണമുണ്ട് തിബത്തിൽ, പിന്നെ ഇൻഡോനേഷ്യയിൽ ഹിക്കായത്ത് രാം എന്ന് പറഞ്ഞിട്ടുണ്ട്, സീറത്ത് രാം എന്ന് പറഞ്ഞിട്ടുണ്ട് ഇൻഡോനേഷ്യ വഴിയൊക്കെ. അങ്ങനെയുള്ള അതെല്ലാം പഠിച്ച ഒരാളാണ് ഒരു ഫാദർ കാമിൽ മുൽഖെ. അയാൾ അലഹബാദ് യൂണിവേഴ്സിറ്റിയിൽ വിഷയമെടുത്തത് ഇതായിരുന്നു രാമകഥ. അതൊക്കെ പോലെ ജോയിൻ്റായിട്ടൊരു പുസ്തകം എഴുതിയിട്ടുണ്ടായിരുന്നു രാമകഥൻ്റെ ഉത്ഭവവും വളർച്ചയും എന്നൊക്കെ തോന്നുന്നു. പുസ്തകൻ്റെ അടുത്തുണ്ട്. അതൊക്കെ വായിച്ചാൽ രാമകഥ ഇവിടെ ഈ പറയുന്നതൊന്നുമല്ല, സീത രാവണൻ്റെ മകളാണെന്ന് വരെ പറയുന്ന രാമായണം. അതേപോലെ രാമനാണ് ഉത്തമ കഥാപാത്രം, രാവണനാണ്, രാമനല്ല എന്ന്. രാവണൻ്റെ പെങ്ങളെ ഉപദ്രവിച്ചവർ, അതിനാണ് രാവണൻ ഈ പണിയൊക്കെ ചെയ്തത്. സൂർപ്പണയുടെ മുഖം മലറിഞ്ഞതും ആ കാര്യം ക്രൂരതയൊക്കെ ഇവിടുന്നുണ്ടായിരിക്കണം. പിന്നെ ഇവിടെ ഉള്ളവർ എഴുതിയപ്പോൾ അവരെ രാക്ഷസന്മാരാക്കി. സീതയെ തന്നെ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് അവർ താമസിച്ചത് രാവണൻ്റെ കോട്ടയിലല്ല, അശോകവനത്തിലാണ്. കാവക്കാർ പെണ്ണുങ്ങളായിരുന്നു. അപ്പം അത്ര മര്യാദക്കാരനാണ് അയാൾ. അല്ലെങ്കിൽ പിടിച്ചാത്തേക്കല്ലോ കൊണ്ടുപോകുക, നമ്മൾ വരപ്പോൾ അങ്ങനെ ചെയ്യും. രാവണ ചെയ്തില്ല. ആ അശോകവനത്തിൽ ഇരുന്നിട്ട് പിന്നെ അവർ പെണ്ണുങ്ങളെ കാവലാക്കിയിട്ട് പെണ്ണുങ്ങൾ പലേത് ഉപദേശങ്ങളും വഴിക്ക് വെട്ടാൻ വേണ്ടി അതിനൊന്നും എന്തില്ല, സീത സമ്മതിച്ചില്ല. ആ അതാണ് രാമകഥയിലുള്ളത്. അതോടൊപ്പം ആ കൊണ്ടുപോകുന്നതിനെ പറ്റി ഈ ഫാദർ കാമിൽ വിളിക്ക് ഏതൊരു രാമായണത്തിൽ എഴുതിയിട്ടുണ്ട്. തിരിച്ചു വന്ന സീത ഗർഭിണിയാണെന്ന് മനസ്സിലാക്കിയപ്പോൾ രാമൻ കാട്ടിൽ ഉപേക്ഷിക്കാൻ വേണ്ടി ലക്ഷ്മണൻ്റെ അടുത്ത് പറഞ്ഞയച്ചു. കാട്ടിൽ ചെന്നപ്പോൾ രാവണൻ തിരിച്ചു പോരുമ്പോൾ സീത പറഞ്ഞു, ലക്ഷ്മണൻ എൻ്റെ പാറ്റത്തേക്ക് നോക്കും, ഞാൻ ഗർഭിണിയാണ്, നിങ്ങൾ എന്നെ ഒറ്റയ്ക്ക് കാട്ടിലാക്കി പോകുന്നത് ശരിയാണ് എന്ന് ചോദിച്ചപ്പോൾ രാവണൻ പറഞ്ഞൊരു വാക്കുണ്ടതിൽ, അല്ല ലക്ഷ്മണൻ, രാമസന്നിധിയിൽ പോലും ഭവതിയുടെ നുപൂരമല്ലാതെ ഞാൻ കണ്ടിട്ടില്ല. അത് കാലിൽ വെള്ളൊഴിച്ചു കൊടുക്കുമായിരുന്നു സന്ധി. അപ്പോൾ പാദസരം കണ്ടിട്ടുണ്ട്. പിന്നെയാണോ ഈ വിജന സ്ഥലത്ത് ഞാൻ വയറ്റത്തേക്ക് നോക്കണതെന്നാണ് ചോദിച്ചത്. അപ്പോൾ എത്ര ഫറദാചരിച്ചിരുന്നു സീത, ഇവിടുത്തെ മുസ്ലിം പെണ്ണുങ്ങളെയൊക്കെ ഫറദാചരിച്ചിരുന്നു സീത എന്നല്ലേ ഈ കഥ പറയുന്നു. അപ്പോൾ അങ്ങനത്തെ രാമായണമുണ്ട്. അപ്പോൾ ഇതൊക്കെ ഓരോരുത്തർക്ക് തോന്നിയ പോലെ എഴുതിയതാണ്. അപ്പോൾ അതുകൊണ്ട് സീത എന്താണ്, രാമൻ എന്താണ്, ഏതാണെന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഇതൊക്കെ ഏത് കാലത്ത് നടന്നതാണ്, അത് ഇന്നതുപോലെയാണ് നടന്നത് എന്നുള്ളതിന് വ്യക്തമായ തെളിവുകളൊന്നും ഇല്ല. അതാണ് അപ്പോൾ ഹിന്ദുക്കൾക്ക് തന്നെ അതിൽ വിശ്വാസമല്ല. ഇത് വിശ്വസിക്കുന്നത് വെറും സാമാന്യ ഹിന്ദുക്കൾ മാത്രമേ ഉള്ളൂ. എന്നാൽ അവരാണെങ്കിലോ യഥാർത്ഥ ദൈവത്തിനെ ആരാധിക്കാതെ ഭൂതഗണങ്ങളെ ആരാധിക്കുന്നത് അത് നിങ്ങൾ ചെയ്യല്ലേ എന്ന് വരുമെന്ന് പറഞ്ഞു കൊടുക്കും, അതോട്ട് പറഞ്ഞു കൊടുക്കുകയില്ല. പിന്നെ എന്ത് ചെയ്യും, ഞങ്ങളത് പറയാൻ നിന്നാൽ അത് വർഗീയതയാവും. വാസ്തവത്തിൽ ഹിന്ദുവിൽ സവർണരല്ലേ ഈ സാധാരണക്കാരൊക്കെ പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾ ഈ ഭൂതങ്ങളെയും കാളിനെയും കൂളിനെയൊന്നും മറ്റ് ജനങ്ങൾ വരെ മനുഷ്യനെ വരെ വെട്ടിയിട്ട് ഹോമിക്കുന്ന കാളിക്ക് ഏറ്റവും പ്രിയം അതാണെന്ന് പറയും. ആ കൊച്ചിയിലാത്ത ഏവരെന്താണ് എന്ന് പോരും ഒരു അമ്പലം കാണാം, ഒരു തലയും രണ്ട് കൈ പിടിച്ച് മാറ്റം നോക്കിയിട്ടിട്ട് ഇത് കണ്ട പിള്ളേർ കണ്ട രാത്രി പേടിച്ചോണ്ട് കൊടുക്കും. ആ ജാതി ദൈവങ്ങളൊക്കെ ആരാധിക്കും. ഇതൊക്കെ ഹിന്ദുമതത്തിലുണ്ടോ, അതാണ് പറഞ്ഞത്. അപ്പോൾ ഹിന്ദുമതമല്ല ഇവിടെ കാണുന്നത്, ഭൂതഗണങ്ങളെ ആരാധിക്കുന്ന ഒരു വികല മതമാണ്. അതാണ് ഇവിടെ ഈ കുഴപ്പങ്ങളൊക്കെ ഉണ്ടാക്കുന്നത്. യഥാർത്ഥ ഹിന്ദുമതമായിരുന്നെങ്കിൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവുകയില്ലായിരുന്നു. നേരെ മറിച്ച് ഇവിടുത്തെ ആദ്യകാലത്തെ ഹിന്ദുക്കളൊക്കെ മുഹമ്മദ് നബിയുടെ അങ്ങോട്ട് അന്വേഷിക്കുക ചെയ്തത്. ആ ഒരു സ്വഭാവമാണ് ഇവിടെ ഇന്ത്യൻ ജനതയ്ക്കുള്ളത്. ഇന്ത്യൻ സംസ്കാരം അതാണ്. അതിലേക്ക് തിരിച്ചെല്ലാം നമുക്ക് സാധിക്കണമെന്നാണ് വിവേകാനന്ദൻ പറഞ്ഞിട്ടുള്ളത്. ഇന്ത്യയുടെ അദ്വൈതം എന്ന് പറയുന്നുണ്ട്, പക്ഷേ ആ അദ്വൈതത്തിൻ്റെ അർത്ഥം പലവരും പലതാണ് പറയുന്നത്. ഉടുപ്പി ബ്രാഹ്മൺസിൻ്റെ നേതാവായ മാധ്വാചാര്യർ പറയുന്ന അദ്വൈതം തെറ്റാണെന്നാണ്. ദ്വൈതമാണ് ശരി,
അതിന് മൂപ്പര് പറയണ എന്താണെന്ന് വെച്ചാൽ, ഇവിടെ ഒരാളിരിക്കുന്നു ദുഃഖിക്കുന്നു, അപ്പുറത്ത് ഒരാളിരുന്ന് സന്തോഷിച്ചിരിക്കുന്നു, ഈ രണ്ടുപേരുടെ ആത്മാവ് ഒന്നാണെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും? ഒരാൾ തന്നോളിക്കുമ്പോൾ മറ്റൊരാൾ ചിരിക്കണം. ഇതെല്ലാവരും ആത്മാവ് ഒന്നാണെങ്കിൽ ഇതെങ്ങനെ സംഭവിക്കും? അപ്പോൾ ഒരിക്കലും ഒന്നല്ല, അദ്വൈതം ശരിയല്ല, ശങ്കരാചാര്യരുടെ അദ്വൈതമല്ല ശരി. ശങ്കരാചാര്യരുടെ അദ്വൈതത്തിനെ തെറ്റായി ധരിച്ചതാണ്. ഹിന്ദുക്കളിൽ പലവരും അത് അംഗീകരിക്കുന്നില്ല. ദ്വൈതമാണ് ശരി. ദയാനന്ദ സരസ്വതിയും അത് തന്നെയാണ് പറയുന്നത്. ആര്യസമാജമൊക്കെ ഉണ്ടാക്കി ഹിന്ദുക്കളെ ദുഷിച്ചു പോയപ്പോൾ അതിനെ സംസ്കരിക്കാൻ വന്നവരാണ് ഇവരൊക്കെ. അപ്പോൾ സംസ്കരിച്ച് വന്ന് കുറേ നല്ലൊരു ശതമാനം സംസ്കരിച്ചിട്ടുണ്ടെന്ന് മാത്രം. പക്ഷേ അത് അടിസ്ഥാനപരമായൊന്നും ആയില്ല. ഈ സാധാരണക്കാരെ ഹിന്ദുക്കളെ ഇപ്പോഴും ഈ ഭൂതങ്ങൾക്ക് ആരാധിക്കുന്ന ഒരു വിനോബാക്കായി തള്ളിയിട്ടിരിക്കുക. അത് മാറണം. എന്നിട്ട് യഥാർത്ഥ ഹിന്ദു മതം എന്താണെന്ന് മനസ്സിലാക്കി അവർക്ക് കൊടുക്കണം. അതിന് സവർണരായ ആൾക്കാർ തന്നെ തയ്യാറാവണം. അത് തയ്യാറാവുന്ന ഒരു തോന്നലും നമുക്കില്ലെന്നത്തെ ചുറ്റുപാടിൽ. അതാണ് ഒരുപാട് ഒരുപാട് വേദികളിൽ പ്രസംഗിച്ചിട്ടുണ്ട്. അപ്പോൾ ഒരു അപ്പം അതിൽ എന്താണ് മറക്കാനാവാത്ത അനുഭവം എവിടെ നിന്നാണ് ലഭിച്ചിട്ടുള്ളത്? അങ്ങനെയൊന്നുമില്ല. ഞാൻ പ്രസംഗിച്ചിടത്തൊക്കെ എല്ലാവരും എൻ്റെ പ്രസംഗം നന്നായിട്ട് തന്നെ പറയാറ്. വെറും മുസ്ലാം മതപരമായി പറഞ്ഞാലും എല്ലാം അങ്ങനെ തന്നെ. ഇവിടെ വെള്ളിയാഴ്ച പ്രസംഗിക്കുന്നുണ്ട്. എത്രയോ അങ്ങ് കാസർഗോഡ് മുതൽ തിരുവനന്തപുരമുള്ള മലയാളികൾ ഇവിടെ വല്ല ഉദ്യോഗസ്ഥന്മാരായും അല്ലാത്തവരായും എറണാകുളത്ത് എന്തിനും വന്നിട്ട് ഇവിടെ ഒരു പ്രാവശ്യം വെള്ളിയാഴ്ച കൂടിയിട്ടുണ്ടെങ്കിൽ പിന്നെ അവരിവിടെ വന്നാൽ ഈ പള്ളിയിലേ വരും. അവർക്കൊക്കെ എൻ്റെ പ്രസംഗം വലിയ ഇഷ്ടമാണ്. അപ്പോൾ അവരൊക്കെ പറയും ഞങ്ങളുടെ നാട്ടിലൊന്നും ഇങ്ങനത്തെ പ്രസംഗം കേൾക്കാൻ കഴിയില്ല എന്ന്. അല്ലാതെ ഈ ഒരു പ്രസംഗത്തിന് പ്രത്യേകതൊന്നുമില്ല. എൻ്റെ പ്രസംഗങ്ങളൊക്കെ അങ്ങനെ തന്നെ, അതിൽ തെറ്റൊന്നും ഉണ്ടാവില്ല. അതുള്ളത് ശരിക്ക് പറയും. മറ്റവർ ആ ഭക്തി പാരവശ്യത്തോടുള്ളൊരു നീട്ടലും കുറിക്കലുമായിട്ട് അങ്ങോട്ട് പോവും. വസ്തുനിഷ്ഠമായ പഠനമായിട്ടല്ല പറയണത് എന്ന് മാത്രം. എന്നാൽ അവരിതിനെതിരാണോ? അതും അല്ല. ഇത്തരത്തിൽ ഇപ്പം എല്ലാ മതങ്ങളെയും ബഹുമാനിക്കണം, അതുപോലെ ഹിന്ദു മതമാണെങ്കിലും ക്രിസ്ത്യൻ മതമാണെങ്കിലും. അപ്പം അത് പറയുമ്പോൾ ഇസ്ലാം മതസ്ഥരുടെ ഇടയിൽ നിന്നും എന്തെങ്കിലും എതിർപ്പുകൾ താങ്കൾക്കുണ്ടായിട്ടുണ്ട്? എനിക്കുണ്ടായിട്ടില്ല. അവരോട് മാന്യമായി പെരുമാറണം എന്നുള്ള കാര്യത്തിൽ ഒരു മുസ്ലിമും എന്നോട് എതിര് പറഞ്ഞിട്ടില്ല. ഈ ശ്ലോകങ്ങളൊക്കെ ചൊല്ലുന്നു, അപ്പോൾ അങ്ങനെയൊക്കെ വരും. അത് ഒരു വിവരമില്ലാത്തവർ എന്തായി രാമായണം ചൊല്ലണം എന്നൊക്കെ പറയും, അവർക്ക് എന്തറിഞ്ഞുകൂടാ. അതുകൊണ്ട് അങ്ങനെ ചില വ്യക്തികൾ പറഞ്ഞു എന്നല്ലാതെ ഒരു ബോധമുള്ള ഒരു മനുഷ്യൻ എന്നോട് ഇതുവരെ പറഞ്ഞിട്ടില്ല. ഈ ഇസ്ലാം മത പണ്ഡിതനായ ഒരാൾ അല്ലെങ്കിൽ ഇസ്ലാം മതത്തെ വിശ്വസിക്കുന്ന ഒരാൾ മറ്റു ഗ്രന്ഥങ്ങൾ വായിക്കരുതെന്ന് എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ട്? ഒന്നുമില്ല. ഇസ്ലാം മതത്തിൽ അങ്ങനെ ഒന്നുമില്ല. ഇസ്ലാമിൻ്റെ ആദർശം ശരിയായി ഗ്രഹിക്കുന്നതിൻ്റെ മുമ്പ് അതിനെതിരായ ആദർശങ്ങൾ വായിക്കരുതെന്നാണ്. കാരണം അവൻ അതിലേക്ക് ആകർഷണമായി പോകും. ഇസ്ലാമിൻ്റെ ആദർശം ഏതാണെന്നൊന്നും മനസ്സിലാക്കിയതിൻ്റെ ശേഷം മറ്റെല്ലാം പഠിക്കണം. അത് ആകർഷണം ഇത് മനസ്സിലാക്കുമ്പോഴാണല്ലോ അതോ ഇതോ ശരിയെന്ന് അവന് താരതമ്യം ചെയ്യാൻ പറ്റുക. അതല്ലെങ്കിൽ ഒന്ന് പുതുതായിട്ട് കേൾക്കുമ്പോൾ അതാണ് ശരിയറിഞ്ഞ വിവരമില്ലാത്ത ഓരോ വഴിക്കാണ് പോകും. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അടിസ്ഥാനപരമായി വിശ്വസിക്കുന്ന മതം ശരിക്കും മനസ്സിലാക്കി കഴിഞ്ഞാൽ പിന്നീട് എല്ലാ ഗ്രന്ഥവും വായിക്കാം. അപ്പോൾ ഞങ്ങളുടെ ഗ്രന്ഥങ്ങൾ പല ഇത് ഗ്രന്ഥകാരന്മാർ എഴുതിയ ഗ്രന്ഥങ്ങളിലൊക്കെ ഉദ്ധരണികളുണ്ട്, ഇഞ്ചിയിലും തൗറാത്തുനിന്നും ഒക്കെ. ഇവിടെ അബൂ റൈഹാനിൽ ബൈറൂനി എന്ന് പറഞ്ഞൊരു പേർഷ്യൻ പണ്ഡിതൻ പണ്ട് ഇവിടെ വന്നു, മുഹമ്മദ് ഖാസിം സിന്ധാക്രമിച്ച കാലത്ത്. അദ്ദേഹം വന്നിട്ട് 17 കൊല്ലം അവിടെ താമസിച്ച് സംസ്കൃതം പഠിച്ച് എന്നിട്ട് ഗീതയും രാമായണവും ഇതൊക്കെ അറബിയിലേക്കും പേർഷ്യനിലേക്കും പരിഭാഷപ്പെടുത്തി. അപ്പോൾ ഇന്ത്യൻ സംസ്കാരത്തെ പറ്റി മൂപ്പര് കിതാബുൽ ഹിന്ദ് എന്ന് പറഞ്ഞിട്ട് ഒരു പുസ്തകം തന്നെ എഴുതി, അത് മലയാളത്തിൽ പരിഭാഷപ്പെടുത്തി എൻ്റെ അടുത്തുണ്ട്. ഇപ്പോൾ സാധാരണ ഹിന്ദുക്കൾക്ക് അറിയാത്ത അത്രയും ഹിന്ദു മതത്തെ പറ്റി അത് പറയുന്നുണ്ട്. അത് നല്ല പണ്ഡിതന്മാരാണല്ലോ, പണ്ടേ പരിഭാഷപ്പെടുത്തിയിട്ടുണ്ട്. അതേപോലെ ഇന്ത്യയിൽ നിന്ന് ബഗ്ദാദിലെ ഖലീഫമാർ ഹാറൂൺ റഷീദ് പോലത്തെവരൊക്കെ ഭരിച്ചിരുന്ന കാലത്ത് ഇന്ത്യയിൽ നിന്ന് എത്രയോ ആൾക്കാരെ അവർ വൈദ്യന്മാരായും അതായിട്ടൊക്കെ ബഗ്ദാദിലേക്ക് ക്ഷണിച്ചുകൊണ്ടുപോയി അവിടെ താമസിച്ചിരുന്നവർ. ഇപ്പം തന്നെ നമ്മൾ നോക്കുമ്പോഴുന്ന എല്ലാ ജാതിക്കാരും ഗൾഫ് പോകുന്നുണ്ട്. അവിടെ എന്തെങ്കിലും ഒരു ഹിന്ദു വർഗീയത അവിടുത്തെ അറബികൾ കാണിച്ചതായിട്ട് നമ്മൾ കേൾക്കണില്ലല്ലോ. ഇല്ല, അതാണ് ഇസ്ലാമിൻ. അതാണ് അങ്ങനെയാണ് മുസ്ലാമിൻ്റെ കാഴ്ചപ്പാട്. അപ്പോൾ നബിയുടെ കാലത്തും അങ്ങനെ തന്നെ. നബിയുടെ ഹിജ്റ പോയി തന്നെ വളരെ അപകടം പിടിച്ച രംഗത്ത്. നബി മക്കയിലുള്ള ശത്രുക്കൾ കൊല്ലാൻ വേണ്ടി തീരുമാനിച്ച് വീട് കളഞ്ഞൊരു രാത്രി അവിടുന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടിട്ട് ആണ് ഹിജ്റ പോയത്. നാട് വിട്ട് മദീനയിൽ പോകുമ്പോൾ ഒരു ഗുഹയിൽ കയറി 2-3 ദിവസം ഒളിച്ച് താമസിച്ചു. കാരണം അവർ അന്വേഷിച്ച് നടക്കാൻ ആലോറും. അപ്പോൾ പുതിയ സാധാരണ നടക്കുന്ന വഴി കൂടി അന്വേഷിക്കുകയാണ് അവർ കണ്ടുപിടുത്തുമല്ലോ. അപ്പോൾ 3 മാസം അബൂബക്കർ എന്ന ശിഷ്യനുമായിട്ട് ഒതുങ്ങി കൂടിയിട്ട് 3-ന്റെ അന്നാണ് പിന്നെ അവിടുന്ന് സാധാരണ റൂട്ടല്ലാത്ത ഉള്ളു വഴി കൂടി മരുഭൂമി കൂടി പോയത്.
അങ്ങനെ മരുവും കൂടി പോയി അപകടത്തിൽപ്പെടും. ചില ചതുപ്പ് നിലങ്ങളെപ്പോലത്തെ മരുപ്രദേശങ്ങളുണ്ട്, കാല് പൂണ്ടുപോകും, പാമ്പുകളുണ്ടാവും, മരുപ്പാമ്പുകൾ. അപ്പോൾ അതിന് അങ്ങനെ യാത്ര ചെയ്യാൻ പറ്റുന്ന വഴി കണ്ടെത്താൻ വേണ്ടി നബി ഒരു വേറൊരാളെ കൂട്ടുപിടിച്ചത് ഒരു മുസ്ലിം അല്ലാത്താണ്, ഉറൈക്കിത്ത് എന്ന് പറയുന്ന ഒരു മുസ്ലിമിനെയാണ് കൂട്ടുപിടിച്ചത്. അദ്ദേഹമാണ് വഴികാട്ടി. അപ്പോൾ അവരോട് അത്രയും വിശ്വാസം നബിക്കുണ്ടായിരുന്നു എന്നല്ല എൻ്റെ അർത്ഥം. അതേപോലെ നബിയുടെ സർവൻ്റായിട്ടൊരു യഹൂദ പയ്യനുണ്ടായിരുന്നു. ആ പയ്യൻ രോഗം പിടിച്ച് കിടക്കുമ്പോൾ നബി സന്ദർശിക്കാൻ ചെന്നു. അപ്പോൾ അവൻ്റെ അച്ഛൻ അവിടെ അടുത്തിരിക്കുന്നുണ്ട്. അപ്പോൾ നബി അദ്ദേഹത്തോട് ചോദിച്ചു, നീ എന്നിൽ വിശ്വസിക്കുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അച്ഛൻ്റെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കി മകൻ. അപ്പം അച്ഛൻ പറഞ്ഞു, അദ്ദേഹം എന്താ പറഞ്ഞു എനിക്ക് അനുസരിച്ചോ എന്ന് പറഞ്ഞു. അങ്ങനെ അതിൻ്റെ സത്യസാക്ഷ്യം മുഴിഞ്ഞു. നബി വലിയ സന്തോഷത്തോടുകൂടെ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു. അപ്പോൾ അങ്ങനെയുള്ള രോഗ സന്ദർശനം, സഹായികൽ, വഴികാട്ടാനാളെ കൂട്ടൽ, ഇതിലൊക്കെ മുസ്ലിങ്ങളല്ലാത്തവരെയും നബി സ്വീകരിച്ചിരുന്നു. പ്രാശ്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഇതര മതസ്ഥരായ ആൾക്കാരെ കാഫറെന്ന് പറഞ്ഞ് മാറ്റി നിർത്തുന്ന ഒരു പരിപാടി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം സാധാരണ എല്ലാവരും മനസ്സിലാക്കിയതുപോലെയല്ല. അത് എൻ്റെ ഒരു അനുഭവമുണ്ട്. ഈ ചമ്പക്കര ഒരു വായനശാലയുടെ ഒരു യോഗത്തിന് ഞാൻ പോയപ്പോൾ അവിടെ ഒരു ഉദ്ഘാടകനും ഒരു എൻജിനീയറും ഒരു കോളേജ് പ്രൊഫസർ അധ്യക്ഷനുമാണ്. അങ്ങനെ ഈ ഉദ്ഘാടകൻ എൻജിനീയർ പ്രസംഗിച്ചപ്പോൾ കൂട്ടത്തിൽ ഈ ആരോപണം പറഞ്ഞു. അപ്പം ഞാൻ പ്രസംഗിച്ചിട്ടില്ല, മുസ്ലിങ്ങൾ നമ്മളെ കാഫർ എന്നാണ് പറഞ്ഞത് എന്ന് പറഞ്ഞ് പ്രസംഗം കൂട്ടി. ഇന്ന് എന്നെ വിളിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അത് മുസ്ലിങ്ങൾ അങ്ങനെ പറയാറുണ്ട്, പക്ഷെ അത് പലരും ധരിച്ചതുപോലെ നമ്മൾ വഴക്ക് കൂടുമ്പോൾ ചീത്ത പറയുന്ന മാതിരിയുള്ളൊരു വാക്കായിട്ടല്ല അത്. തന്തല്ലാത്തവനെ എന്നോ പോക്കിരിക്കുന്നു അക്രമി അങ്ങനെ പറയണവൻ. മൂമിൻ എന്ന് പറഞ്ഞ വാക്കിൻ്റെ ഓപ്പോസിറ്റാണ്. മൂമിൻ എന്ന് പറഞ്ഞ വിശ്വാസി. അവിടെ സാങ്കേതിക അർത്ഥത്തിൽ മൂമിൻ്റെ വിശ്വാസി പറഞ്ഞ എന്തെങ്കിലും വിശ്വസിക്കലല്ല. ഇപ്പം നമ്മളിവിടെ ഉണ്ടെന്ന് വിശ്വസിക്കലും മൂമിൻ ഈമാൻ തന്നെ അറബി ഭാഗത്ത്. പക്ഷല്ല, ദൈവത്തിൻ്റെ ദൂതനായ മുഹമ്മദ് നബിയിൽ കൂടി വന്ന പദത്തിൽ വിശ്വസിക്കുന്നതിനാണ് സാങ്കേതികമായി മൂമിൻ. അപ്പോൾ ദൈവം ഏകാനാണ്, അവൻ്റെ പ്രവാചകനായ മുഹമ്മദ് നബി, ഖുർആൻ അവൻ്റെ വചനമാണ്, മാലാഖ ജിബ്രീൽ മാലാഖ മുഖേന എത്തിച്ചു കൊടുത്തതാണ് എന്നൊക്കെയുള്ള ആ വിശ്വാസത്തിനാണ് മൂമിൻ എന്ന് പറയുന്നത്. അങ്ങനെ വിശ്വസിക്കാത്ത ആളെന്ന കാഫറിൻ്റെ അർത്ഥം. നിങ്ങളിങ്ങനെ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ഒരിക്കലും നിങ്ങളെ കാഫറെന്ന് പറയില്ല എന്ന് ഞാൻ വിശദീകരിച്ചു. ഞാൻ ഇരുന്നപ്പോൾ അധ്യക്ഷൻ ഈറ്റ് എന്ന് പറഞ്ഞു, ഇവിടെ എല്ലാ സംശയവും തീർന്നു എന്ന് പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ കാഫറെന്ന് പറഞ്ഞാൽ എന്തോ ചീത്ത പറയുന്നതെന്ന് മനസ്സിലായി. അങ്ങനെയല്ല, സാങ്കേതികമായി മൂമിൻ എന്ന് പറയുന്ന എന്ത് അർത്ഥത്തിലാണോ അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് കാഫർ. ഈമാൻ, ഈ നിശ്ചിത സാങ്കേതിക അർത്ഥത്തിലുള്ള ഈമാൻ ഇല്ലാത്തവൻ, അങ്ങനെ വിശ്വസിക്കാത്തവൻ, ദൈവം ഒന്നേ ഉള്ളൂ എന്ന് വിശ്വസിച്ചില്ല, അല്ലെങ്കിൽ മുഹമ്മദ് നബി നബിയാണെന്ന് വിശ്വസിച്ചില്ല, ദൈവം ഒരു ഗ്രന്ഥം മുഹമ്മദിന് നൽകിയിട്ടുണ്ടെന്ന് വിശ്വസിച്ചില്ല, മാലാഖമാരുണ്ടെന്ന് വിശ്വസിച്ചില്ല, ഇതൊക്കെ എന്തു പറഞ്ഞാലും അവൻ മൂമിനല്ല, അവനെ കാഫർ എന്ന് പറയാം. അതിപ്പോൾ നമ്മൾ മുസ്ലിമായി നിൽക്കുന്ന ഒരാൾ അങ്ങനെ പറഞ്ഞാലും അവൻ എന്ത് ചെയ്യും ആ സെക്കൻഡിൽ, ആ മുസ്ലിം എന്ന് പറയുന്ന മാതിരിയുള്ളൊരു വാക്കാണ്. ഉസ്താദിന് ഇപ്പം ഈ ഒരു പ്രസംഗം സോഷ്യൽ മീഡിയയിൽ വ്യാപകമായി പ്രചരിച്ചു, അതിനുശേഷം വലിയ പ്രതികരണങ്ങളൊക്കെ വന്നു, ഒരുപാട് പേര് വിളിച്ചിട്ട്. എതിർക്കുന്നതായിട്ട് വലിയ പ്രതികരണമൊന്നും വന്നിട്ടില്ല, അനുമോദിച്ചുകൊണ്ട് പലരും ഫോൺ ചെയ്യുമ്പോൾ വളരെ നന്നായി നന്നായി എന്ന് പറയുന്നതേ നമ്മളെ ബന്ധപ്പെട്ടിട്ടുള്ളൂ. ഏറ്റവും കൂടുതൽ വിളിച്ചത് ആരൊക്കെയാണ്? അങ്ങനെ എന്നില്ല, പലരും വിളിച്ചിട്ടുണ്ട്, മുസ്ലിങ്ങളും ഉണ്ട് മുസ്ലിങ്ങളല്ലാത്തവരും ഒക്കെ വിളിച്ചിട്ടുണ്ട്. ഇപ്പം നമ്മൾ ജ്യേഷ്ഠൻ്റെ ഒരു മകൻ സൗദിയിലുണ്ട്, അവനവിടെ കേന്ദ്ര പ്രസിഡൻ്റാണ് പാലക്കാട് ജില്ലയുടെ, അവിടെ ഈ പാലക്കാട് ജില്ലയുടെ കമ്മിറ്റിയുണ്ട്. അപ്പോൾ അവൻ ഇതിലിട്ട് കഴിഞ്ഞാൽ അവിടെ എല്ലാം എത്തും. അപ്പോൾ അവിടെ സൗദി അറേബ്യയിലെ മലയാളികൾക്കൊക്കെ എത്തി, യു എയിലും അതേപോലെ എത്തി, അങ്ങനെ പല രാജ്യങ്ങളിലും ഇതെത്തി. അത് ഈ ഇടുന്ന ആൾക്കാരുടെ ഇതുപോലെയാണ്. അങ്ങനെയൊക്കെ എല്ലാവരും അപ്പോൾ നല്ല അഭിനന്ദനങ്ങളാണ് വരുന്നത്. ആരും എതിർ പറഞ്ഞതുവരെ വന്നിട്ടില്ല, ഒരു നല്ലൊരാളാരും എതിർ പറഞ്ഞിട്ടില്ല. ഉസ്താനപ്പം ഒരുപാട് പ്രസംഗത്തിനായിട്ട് ആളുകൾ ക്ഷണിക്കുന്നു. ക്ഷണിക്കപ്പം ഈ പ്രായത്തിൽ ഞാൻ പോകാനില്ല, പറയലൊക്കെ ഉണ്ട്, ഞാൻ പറഞ്ഞു പറ്റില്ല, വയ്യാതിരിക്കണ സമയമല്ലേ. ഉസ്താനെ കാണണമെന്നുണ്ടെങ്കിൽ ഇവിടെ പൊന്നുരുന്നിയിൽ വന്നാൽ മതി, പുതിയ റോഡിലെ പള്ളിയിൽ. പള്ളിയിലാണ്, അപ്പം ഇവിടെ മാൻ്റെ വീട് ഇവിടെ ഉണ്ട്, വേണമെങ്കിൽ ഇങ്ങോട്ട് വരാം, ഇവിടെ നിന്ന് സംസാരിക്കാം. പള്ളിയിലുള്ളിലാകുമ്പോൾ അത്ര സൗകര്യമാവില്ലല്ലോ, ഇങ്ങോട്ട് വിളിച്ചാൽ ഞാൻ വരും, ഇവിടെ ഇരുന്ന് സംസാരിക്കാം. വീട് എൻ്റെ വീട് ഇത്തിരിയാണ്, ആ പുതിയ റോഡ് കൂടി പോയി പിന്നെ അപ്പോൾ റോട്ടിലേക്ക് തീരണം, പിന്നെ ഒരു മണ്ണ റോഡിലേക്ക് തീരണം. അപ്പോൾ ഇതാകുമ്പോൾ മുമ്പ് തന്നെ ഈ ഒരു ചെറിയ കെട്ടിടാണെങ്കിലും മൂന്ന് നാല് ഒരു വെളുത്ത കെട്ടിട ആദ്യം കാണുന്നത് അത്. അതെ, ഉസ്താൻ്റെ ഫാമിലിയെ പറ്റിയിട്ടൊന്ന് പറയാമോ? ഫാമിലി, എൻ്റെ ഉമ്മയും മാപ്പിയൊക്കെ മരിച്ചുപോയി. എൻ്റെ ജ്യേഷ്ഠന്മാർ രണ്ടാളാണ് ഉണ്ടായിരുന്നത്. എൻ്റെ ഉമ്മയ്ക്ക് ഞാൻ ചെറിയ മകനാണ്.
അതിൻ്റെ മുമ്പുള്ളവരൊക്കെ ആദ്യം മരിച്ച് ഞങ്ങൾ മൂന്നാളാണ്. എനിക്ക് ഓർമ്മ വെക്കുമ്പോൾ നാല് പേരെ, ഒരു സഹോദരി ഉണ്ടായിരുന്നു, അതും കല്യാണം കഴിച്ചതിൻ്റെ ശേഷം മരിച്ചു. പിന്നെ രണ്ട് സഹോദരന്മാരുണ്ടായിരുന്നത്, അവരും ഓരോരുത്തരായിട്ടും മരിച്ച്. ഇനിയുള്ളത് അവരുടെ മക്കളാണ് അവിടെ ഉള്ളത് നാട്ടിൽ. അവരൊക്കെ ഒരുവിധ സൗകര്യമുള്ളവരാണ്, ഗൾഫിലൊക്കെ പോയിയൊക്കെ സാമ്പത്തിക ശേഷി ഒരുവിധമൊക്കെ ഉണ്ട്. അവരും നമ്മൾ ആ നാട്ടിൽ എല്ലാവരുടെ ഇടയിലും നല്ല സുഖാർത്ഥത പോണവരാണ്. എല്ലാവരോടും, എല്ലാ പ്രേക്ഷകരോടും എന്താണ് പറയാനുള്ളത്? എല്ലാവരോടും പറയാനുള്ളത്, ഈ വർഗീയത ഒഴിവാക്കി നല്ല മനസ്സോടുകൂടി ജീവിക്കുക. നമ്മൾ സ്വന്തം ജീവിക്കുകയും മറ്റുള്ളവരെ ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞല്ലേ, ആ ഹിന്ദു സംസ്കാരം നിലനിർത്തണം തന്നെ എല്ലാവരോടും പറയാനുള്ളത്. അതാ ഇന്ത്യൻ സംസ്കാരം, സ്വന്തം ജീവിക്കുകയും ജീവിക്കാൻ അനുവദിക്കുകയും ചെയ്യുക. അത് തന്നെ നല്ല. അതിപ്പോൾ ഒരു ശ്ലോകം ചെല്ലപ്പോൾ തന്നെ ഈ പ്രകൃതിവാദക്കാർ പറയും ഇതൊക്കെ യാദൃശ്യമായി ഇങ്ങനെ ഉണ്ടായതാണെന്നൊക്കെ. അപ്പം ഞാൻ പറയും, ഒരു ക്ലോക്കിൻ്റെ ഇതെല്ലാം കഴിച്ചിട്ട് ഒരു പാത്രത്തിട്ട് കോടിക്കണക്കിന് പ്രാവശ്യം ചുറ്റി കറക്കിയാലും ആ പഴയ ക്ലോക്കാവില്ല. അതറിയുന്ന ഒരാൾ പിറ്റി തന്നെയാണ്. എന്നതുപോലെ ഈ കാണുന്ന പ്രപഞ്ചം, നക്ഷത്രം ഇതൊക്കെ ഇങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുന്ന ഒരു നിശ്ചിത വേഗതയിലും നിശ്ചിത അകലത്തിലുമാണ്. അതിലെന്തെങ്കിലും ഒന്ന് മാറിയാൽ ഇപ്പം തന്നെ സൂര്യൻ കുറച്ച് ഉയർന്നു പോയപ്പം നമുക്ക് തണുപ്പ് കൂടി, അടുത്ത് കൂടുതൽ വന്നാൽ ചൂട് കൂടി. ആ 12 കുംഭമാസം 12 മണിക്കുള്ളത് പോലെ ചൂട് ഒരു 2 ദിവസം നിന്ന് അവിടെ വെള്ളമൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ജീവിത സൗകര്യത്തിന് പറ്റിയ പോലെ സംവിധാനിച്ചത്, നമ്മുടെ ശരീരത്തിലുള്ള കാര്യ സംവിധാനം ഇതൊക്കെ പഠിക്കുമ്പോൾ അതിവിദഗ്ധനായ ഒരാൾ ഇതിൻ്റെ പുറകിലുണ്ടെന്നും സമ്മതിക്കാതെ പറ്റില്ല. അതുതന്നെയാണ് നാലപ്പാട് നാരായണമേരം വെറുതെ കാര്യകർത്തി പഠന അനന്തമജ്ഞാതമവർണ്ണനീയ മീ ലോകഗോളം തിരിയുന്ന മാർഗം അതിങ്കലെങ്ങാണ്ടൊരിടത്തിരുന്നു നോക്കുന്ന മർത്യൻ കഥയെന്ത് കണ്ടു എന്ന് പാടിയത്. അറിയുന്നിട്ട് ഇതൊക്കെ കണ്ടിട്ട് എല്ലാം അറിയാവിന് ഒന്നും അറിഞ്ഞുകൂടാ. നമ്മളിവിടെ ദൈവഘടം പരിചോദിച്ചെടുക്കപ്പോഴും ആൾക്കാർ ഒരു അടിസ്ഥാന ഘടകം എന്താണ് ഈ പ്രപഞ്ചത്തിൻ്റെ എന്ന് അറിഞ്ഞുകൂടാ മനുഷ്യന്. എന്നിട്ടാണ് ഇവൻ വലിയ അറിവുള്ള ആളായിട്ട് പറയുന്നത്. ഉള്ളറിവ് വലുത് തന്നെ ഇല്ലാന്നല്ല പറയുന്നത്, പക്ഷേ ദൈവത്തിൻ്റെ അറിവും പ്രപഞ്ചത്തിലേക്ക് നോക്കുമ്പോൾ നമ്മുടെ അറിവ് വളരെ കുറച്ചാണ്. അത് കുറുകൻ പറയുന്നുണ്ട്, ഒമാ ഊത്തി തുമ്മിനല്ലിൽ മെയ്യില്ല കലിയില്ല. വളരെ തുച്ഛമായ അറിവ് മാത്രമേ നിങ്ങൾക്ക് നൽകപ്പെട്ടിട്ടുള്ളൂ. അതിൽ ഒന്നാമത്തേത് നാം ദൈവത്തിനെ അറിയേണ്ടത്. ആ ദൈവം എന്താണെന്ന് തന്നെ അറിഞ്ഞുകൂടാ. ശങ്കരാചാര്യർ നമ്മുടെ ആത്മാവ് തന്നെ മറ്റാത്മാവ് എന്ന് പറഞ്ഞു, മറ്റൊരു വേദ്യം മാധവാചാര്യർ പറഞ്ഞു അങ്ങനെയല്ല എന്ന് പറഞ്ഞു. ഇനി ദൈവം എന്താണെന്ന് മുസ്ലിങ്ങളെ ഏകദൈവം പറയുന്നത് അതെങ്ങനെയെന്ന് പറയാൻ ഒക്കുമോ? ഇല്ല. ഹിന്ദു മതത്തിലും അങ്ങനെ തന്നെ ബൃഹദാരണ്യോപനിഷത്തിലേക്കേ പറഞ്ഞിട്ടുണ്ട്, ദൈവം എന്താണെന്ന് ചോദിച്ചാൽ അത് ഇങ്ങനെയാണോ എന്ന് ചോദിച്ചാൽ അങ്ങനെയല്ല, ഇങ്ങനെയാണോ അങ്ങനെയല്ല, നേതി നേതി എന്നാണ്, അങ്ങനെയല്ല അങ്ങനെയല്ല എന്നല്ലാതെ ഇങ്ങനെയാണെന്ന് പറയാൻ സാധ്യമല്ല. ദൈവം എന്താണ് എങ്ങനെ വെച്ചാൽ ഇന്നതുപോലെ എന്ന് പറയുകയാണെങ്കിൽ ഈ പ്രപഞ്ചത്തിൽ എന്തെങ്കിലും ഒന്നിനോട് സാമ്യപ്പെടുത്തിയിട്ടല്ലേ നമുക്ക് പറയാൻ നോക്കൂ, അതൊന്നുപോലെയും അല്ല ദൈവം. അപ്പോൾ നേതി നേതി എന്നേ പറയാവൂ എന്നാൽ ബൃഹദാരണ്യത്തിലാണെന്ന് തോന്നുന്നു. ആ അങ്ങനെയല്ല അങ്ങനെയല്ല എന്നല്ലാതെ ഇങ്ങനെയാണെന്ന് പറയാൻ വയ്യ. അപ്പോൾ ആ ദൈവത്തിനെ പറ്റി തന്നെ അവ്യക്തമായ അറിവ് മനുഷ്യനുള്ളൂ, കാരണം അത് മനസ്സിലാക്കാനുള്ള ബ്രെയിൻ നമുക്കില്ല. നമുക്ക് ഈ പ്രപഞ്ച വസ്തുക്കളിൽ നിന്നാ ഒന്നിനെ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ദൈവത്തിനെ സൃഷ്ടിച്ചതിൻ്റെ മുമ്പ് ഭൂമി വേറെ ഒന്നും ഉണ്ടായിട്ടല്ല. ഈ കാണുന്ന പ്രപഞ്ചത്തിൻ്റെ രൂപം ദൈവത്തിൻ്റെ അറിവിലുണ്ട്, അതനുസരിച്ച് അവൻ സൃഷ്ടിച്ചു, ആദ്യമേ സൃഷ്ടിച്ചു. നമുക്ക് മുമ്പ് ഇങ്ങനത്തെ ഒരു വീടും കൂടി ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല. വെറുതെ ഭൂമിയും കൂടാരും മറ്റൊക്കെ പുരോഗമിച്ച് വന്നിട്ടല്ലേ ഇപ്പം ഇങ്ങനത്തെ ഒരു ചീറ്റൊക്കെ ഉണ്ടാക്കാൻ പറ്റും. ദൈവത്തൊക്കെ എല്ലാം ആദ്യം ഒന്നും കാണാതെ സൃഷ്ടിച്ചാണ്. അവനെല്ലാം സർവജ്ഞനാണ്, സർവശക്തനാണ്. പിന്നെ സർവവ്യാപി എന്ന് പറഞ്ഞതിന് ഇസ്ലാം അംഗീകരിക്കുന്നില്ല. ഇടത്തിലല്ല, ഇടവും ഉണ്ടായതാണെന്നാണ്, ശൂന്യതയാണ്. അപ്പം അത് ഇടത്തിലൊന്നുമല്ലാതെ ദൈവം ഉണ്ടായിരുന്നു. ഒരിടത്തിലല്ല, ഇടത്തിൽ നിന്നാൽ ദൈവം പങ്കാവും. അപ്പം ഇവിടെ നിറച്ചുണ്ടെങ്കിൽ ഇവിടെ സ്പർശിച്ച ദൈവമല്ലല്ലോ ഇവിടെ സ്പർശിച്ചത്. അപ്പം ദൈവത്തിന് രണ്ടവയവായി, രണ്ടംശമല്ലേ, അങ്ങനെ അംശങ്ങളങ്ങനെ കൂടുതല്ലേ. അപ്പോൾ ദൈവം ഏകനാണെന്ന് പറഞ്ഞ വാക്കിന് വിരുദ്ധമാവുന്നത്. ഒന്നിൽ കൂടുതൽ ഘടകങ്ങൾ കൂടിച്ചേർന്നത് സമ്പൂർണ്ണനല്ല, ഓരോ ഘടകവും മറ്റേനെ ആശ്രയിച്ചാണ് നിൽക്കുന്നത്. ദൈവം നിരാശ്രയനാണ്, അപ്പോൾ അങ്ങനെ പാടില്ല. അപ്പോൾ ലോകം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്നു എന്നും പറയാൻ പറ്റില്ല. ദൈവത്തിൻ്റെ ശക്തി, അവൻ്റെ അറിവ്, വിജ്ഞാനം, അത് ലോകം നിറഞ്ഞു നിൽക്കുന്നു എന്ന് പറയാൻ നല്ലത്. ആ അത്രയേ ഉള്ളൂ. ഇതിൽ ദൈവം ഓരോരുത്തരും നിറഞ്ഞു നിൽക്കുന്നില്ല, ഇടത്തിലല്ല. ഉണ്ട്, അതുണ്ട് ശക്തി എന്ന് പറഞ്ഞാൽ അവൻ്റെ കഴിവ് കൊണ്ടാണല്ലോ ഇതൊക്കെ ഉണ്ടായത് നിലനിൽക്കുന്നത്. ആ നിലക്ക്
അത് അവൻ്റെ ശരീരത്തിൽ ദേഹത്തിൽ എന്ന് പറഞ്ഞാൽ അത് അലങ്കാരിക പ്രയോഗം, അവൻ നമ്മളെപ്പോലെ ദേഹമല്ല. അവനിലുള്ള ആ ശക്തി എന്ന് പറയുന്നത് നമ്മുടെ ശക്തി പോലെയും അല്ല, പേര് മാത്രമേ ഉള്ളൂ, അതിൻ്റെ അല്ലാത്ത ഒന്നും യോജിപ്പില്ല. പേര് നമ്മളിവിടെ അറിയുന്ന പേര് പറയാതെ നമുക്കൊരാളോട് സംഭാഷണം ചെയ്യാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് ദൈവത്തിനെ പറ്റിയും ദൈവം സന്തോഷിച്ചും ചിരിക്കും ദേഷ്യപ്പെടും ശിക്ഷിക്കും എന്നൊക്കെ പറയാമെന്നല്ലാതെ സന്തോഷം തീഴ്ചയൊന്നും ദൈവത്തിനില്ല എന്ന യഥാർത്ഥത്തിൽ. കാരണം സന്തോഷം എന്ന് പറയുന്നത് നമ്മുടെ ആർട്ടിൽ നിന്ന് രക്തം തളിച്ച് പൊന്തിയിട്ടുള്ള ഒരു മുഖപ്രസന്നതയാണ്. അതേപോലെ ദുഃഖം എന്ന് പറയുന്നതും അങ്ങനെയാണ്, ദേഷ്യം എന്ന് പറയുന്നതുമൊക്കെ അങ്ങനെ. ദൈവത്തിന് അങ്ങനെ അവയവങ്ങളോ തളച്ചു പൊന്തലോ വ്യത്യാസങ്ങൾ പകർച്ചകളൊന്നുമില്ല. അവൻ എന്നും ഒരേ അവസ്ഥയിൽ നിലകൊള്ളുന്ന എന്താണ് അത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് അറിഞ്ഞുകൂടാ. അതാ നേതി നേതി. ആ വെറും ഊർജ്ജമാണോ? അതുമല്ല, എന്താണെന്ന് അറിഞ്ഞുകൂടാ. അതാണ് നേതി നേതി എന്ന് പറഞ്ഞു ഉദാഹരണത്തിൽ. അത് ശരിക്കാണ് ഹിന്ദുമതത്തിൽ പറഞ്ഞിട്ടുള്ളത്. ബാക്കി ഈ പറഞ്ഞ ഋഗ്വേദത്തിലും ഉപനിഷത്തുക്കളിലും ഒക്കെ കൃത്രിമം ചേർത്തിട്ടുണ്ട് എന്നാണ് ഈ നരേന്ദ്രഭൂഷണും പറയുന്നുണ്ട്, നമ്മുടെ ഭാഗവതനും പറയുന്നുണ്ട്. ഭാഗവതൻ എന്ത് പറഞ്ഞു? ഗീതയിൽ തന്നെയാണെങ്കിലും നല്ലത് നോക്കി എടുക്കണം, നല്ലത് തള്ളണം. ഏതുപോലെയെന്ന് വെച്ചാൽ പാലും വെള്ളവും കലർത്തി മറ്റേ ഇതിന് വെച്ചു കൊടുത്താൽ ഏത് ഈ തറവല്ലാത്ത ഒന്നുമല്ലോ, അപ്പോൾ പേര് വേഗം മറന്നു പോവുക. ഈ ഒരു പക്ഷിയില്ലേ വലിയ കൊക്കൊക്കെ ആയിട്ടുള്ള മയിലല്ല നീ തറവ് വർഗത്തിൽപ്പെട്ടെ അരയെന്നു അരയൻ അരയത്തിന് പാലും വെള്ളവും കലർത്ത് വെച്ചു കൊടുത്താൽ പാലും മാത്രം കുടിക്കും, വെള്ളത്തെ ബാക്കിയാക്കുന്ന അത് അതാ യഥാർത്ഥം. അങ്ങനെയാണോ അത് വെറുതെ ഒരു ഉപമയാണോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ, ഞാൻ നോക്കിയിട്ടില്ല അത്. ഞാൻ ചിലവർ പറയും നിങ്ങൾ അരയന്നെ ഉള്ളിടത്തൊന്ന് പരിശോധിച്ച് നോക്ക്. പക്ഷേ എല്ലാ വിദ്വാന്മാരും ഇത് പറഞ്ഞിട്ടുണ്ട്, സംസ്കൃത ശ്ലോകത്തിലും ഉണ്ട്. അപ്പോൾ ഗീതയാണെങ്കിലും പാല് മാത്രം അരയന്നം സേവിക്കുന്ന പോലെ അതിന് സത്യമായത് മാത്രം സ്വീകരിക്കുക എന്ന് ഭാഗവതം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഗീതയിലും കൃത്രിമം ചേർത്തിട്ടുണ്ട്. ഈ കൃഷ്ണനെ പറ്റി പറയണമൊക്കെ കൃത്രിമ. എത്രയും നല്ല മനുഷ്യന്മാരാണ് അവർ, ചെറുപ്പത്തിൽ തന്നെ നല്ലവരായിരിക്കും. അതിനിപ്പോൾ കൃഷ്ണൻ ഒരുവിധം കന്നുകാലികൾ നോക്കി നടക്കുന്ന കാലത്ത് പെണ്ണുങ്ങൾ കുളിക്കണോടത്തി എന്ന് മുണ്ടൊക്കെ എടുത്ത് മരത്തിൻ്റെ മുകളിൽ കയറിയിരുന്ന് പെണ്ണുങ്ങളോട് അരക്ക് വെള്ളത്തിൽ നിന്ന് തൊഴുകാൻ പറഞ്ഞു എന്നൊക്കെ പറഞ്ഞ പോക്കിരുത്തരല്ലോ, ഒരിക്കലും അങ്ങനെ പറയില്ല. ഇതൊക്കെ ഇവർ പറഞ്ഞിട്ടുണ്ടാക്കണതാണ്. കൃഷ്ണൻ ആകുമ്പോൾ അങ്ങനെ ഒന്നുമില്ല. അങ്ങനെ കൃഷ്ണൻ അത്രയും വലിയ പേരും പെരുമായിട്ട് വരുമ്പോൾ ആ കൃഷ്ണൻ ഒരാളുണ്ടെങ്കിൽ അദ്ദേഹം മഹാനായിരിക്കണമല്ലോ. അപ്പം അങ്ങനത്തെ ഒരാൾ ഇങ്ങനത്തെ പോക്കിരിത്തരം ചെയ്യുമോ? അപ്പം അതാണ് ഇവിടെ ഉണ്ടായ പ്രശ്നങ്ങൾ. ഈ സവർണർ സാധാരണ ഹിന്ദുക്കൾക്കും അതെന്താണെന്ന് പഠിപ്പിച്ചില്ല. മുസ്ലിങ്ങൾ അത് പഠിപ്പിക്കുന്നുണ്ട്, മദ്രസയിൽ കൂടിയാണെങ്കിലും ചെറിയ തോതിലാണെങ്കിലും. അതിന്ന് ചില യുവാക്കന്മാർക്ക് ഈ തീവ്രത തോന്നുന്നത് വെച്ചാൽ അങ്ങേ വശത്തു നിന്ന് ഈ തീവ്രത വന്നപ്പോഴാണ് ഈ പ്രശ്നങ്ങൾ വന്നത്. അല്ലെങ്കിൽ പണ്ട് മുസ്ലിങ്ങൾ അറേബ്യയിൽ നിന്നൊക്കെ ഇവിടെ വന്ന് പ്രബോധനം നടത്തിയപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായില്ലല്ലോ. അങ്ങനെയാണ്, ഇങ്ങനെയാണ് വന്നപ്പോഴാണ് ഇപ്പം എതിരുകൾ വന്നു. അപ്പോൾ അതുകൊണ്ട് അത് ഈ RSS ഉണ്ടാക്കിയപ്പോഴാണ്. ഹിറ്റ്ലറുടെ ആ നാസിസമാണ് അവരുടെ അടുത്തുള്ളത്, അല്ലാതെ ഹിന്ദുവിസം ഒന്നുമല്ല. ആ മാറ്റി ശരിയാവും. ഇപ്പം ഞാൻ പറഞ്ഞല്ലേ, കോൺഗ്രസ്സിലെ ഹിന്ദുക്കളും എല്ലാവരും ഒന്നിച്ച് നിൽക്കുക, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റും കൂടി അതാവണം, ദൈവവിശ്വാസി ആവണമെങ്കിൽ അങ്ങനെ വേണം, മുസ്ലിങ്ങളും അതിൻ്റെ കൂടെ നിൽക്കുക. പണ്ട് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം വരുമ്പോൾ മൗലാന മുഹമ്മദ് നെഹ്റുവൊക്കെ ഗാന്ധിയൊക്കെ ഒന്നിച്ചാണ് സമരം ചെയ്തിരുന്നത്, കോൺഗ്രസ്സുള്ളു വന്ന്. മുഹമ്മദ് അലി പ്രസിഡൻറ്റും നെഹ്റു സെക്രട്ടറിയും കാക്കനാട കോൺഗ്രസ് സമ്മേളനത്തിൽ. അന്നൊക്കെ അവരെത്ര വിശ്വാസം. ഗാന്ധി ഒരു ദിവസം ഉപവാസം നടത്തിയത് മുഹമ്മദിൻ്റെ വീട്ടിലാണ്. ഗാന്ധി പനിയനാണ്, തനി ബ്രാഹ്മണനല്ല, ഈ വൈശ്യബ്രാഹ്മണൻ ഗാന്ധി. അപ്പം മൂപ്പര് ഈ ഉപവാസം അങ്ങനെ മുസ്ലിങ്ങളുടെ വീട്ടിലൊന്നും നടത്തലില്ലല്ലോ അവർ. എന്നിട്ട് ഉപവാസം നടത്തിയപ്പോൾ ആ അത്രയും ദിവസം മുഹമ്മദിൻ്റെ വീട്ടിൽ ഇറച്ചി മേടിച്ചിട്ടില്ല. എന്നിട്ട് ഗാന്ധിയുടെ ഉപവാസം തീരുമ്പോൾ ഒരു പശുവിനെ ദാനം ചെയ്തിട്ടുണ്ട്. ഗാന്ധി പറയും എനിക്ക് ഇത്രയും മനുഷ്യ തട്ടിയ ഒരു ദാനം വേറെ ജീവിതത്തിനുണ്ടായിട്ടില്ല. അങ്ങനെയാണ് അവരൊക്കെ ജീവിച്ചത്. അതേപോലെ ഞാനും പറയുന്ന അതാണ്, നിങ്ങൾ പശുവിനെ തിന്നാൻ പറ്റാത്തവരുടെ മുമ്പിലേക്ക് ഇതും പറഞ്ഞു കൊണ്ട് കിടക്കണം എന്തിനാ? പശുവിനെ കൊല്ലാൻ പോകണം എന്തിനാ? പശുവിനെ തിന്നണമെന്ന് ആര് പറഞ്ഞു? തിന്നാൻ അനുവദനീയാണെന്നല്ലേ പറഞ്ഞുള്ളൂ, തിന്നുകൊള്ളണം എന്ന് പറഞ്ഞിട്ടില്ലല്ലോ. തിന്നണം എന്ന് പറഞ്ഞത് ഹിന്ദുക്കളാണ്. ഗോസവം ഗോതമേതം എന്നൊക്കെ പറഞ്ഞ് പശു ബലി നടത്തിയാൽ പുണ്യം കിട്ടും എന്ന് പറഞ്ഞതാണ് ഹിന്ദുമതം. മുസ്ലിങ്ങളെ വന്നില്ല, അത് തിന്നാൻ അനുവദനീയമായ സാധനം എന്നേ പറഞ്ഞിട്ടുള്ളൂ. ഇല്ല, പുണ്യം പറഞ്ഞിട്ടില്ല.
ബലി കൊടുക്കുന്നതിൽ പുണ്യം പറഞ്ഞു. അത് പശു ആയിക്കോളണമെന്നില്ല, ആടായാലും ഒട്ടകായാലും ഒക്കെ കൊടുക്കാം, പശുവും പറ്റുന്നു മാത്രം. ആ മറ്റതങ്ങനെയല്ലോ, പശുവിന് ദാനം കൊടുക്കുന്നതിന് പ്രത്യേകം പുണ്യം പറഞ്ഞിട്ടുണ്ട് ഇന്ന് മതത്തിൽ. ചർമ്മണ്ണത്ത് നദി ഒഴുകിയത് ഈ ആയിരക്കണക്കിന് പശുക്കളെ വമിച്ചിട്ടാണ്, അതാണ് തിന്നിട്ടാണ് ഇവർ ജീവിച്ചത്. ഇവിടെ ആ പശുക്കളെ നോക്കിയും കൊണ്ടാണ് ഗോപാലനുണ്ടായത്. ഗോപാലൻ എന്ന് പറഞ്ഞാൽ പശുക്കൾ നോക്കുന്ന ആളാണ്. അവർ കറവയെ മാത്രമേ ഉണ്ടായത് അറുത്ത് നിന്നിരുന്നോ എന്ന് ഇവർ പറയുന്നില്ല എന്ന് മാത്രം. ഏതായാലും കറവുള്ളതിനെ അറക്കരുത് എന്ന് ഇവിടെ നിർദ്ദേശമുണ്ട്. അപ്പോൾ ഈ പശു കറവ പറ്റിയാൽ പിന്നെ ഒന്നിനും പറ്റില്ല. അതാണ് പശുവിൻ്റെ മാംസം ദോഷം കേടുള്ളതാണെന്ന് എൻ്റെ അതീതിയിലുണ്ട്. വിഷം എന്നല്ല, അത് രോഗം ഉണ്ടാക്കുന്നതാണ്. അത് ഈ പറവ പറ്റിയ അവർ ചപ്പറച്ചിയായിരിക്കും. അത് ഈ അർസസ് പോലത്തെ ആ അസുഖങ്ങളൊക്കൊന്നും ഇറച്ചി പറ്റില്ല. അത് കാള മൂത്ത കാളയാണെങ്കിലും പറ്റില്ല. ഗോൾവാർക്കറെ അരി ഈ ഇതിൽ വിചാരധാരയിൽ ഗോവിനർത്ഥം പറഞ്ഞിരിക്കുന്നത് ഇന്ദ്രിയങ്ങൾ എന്ന കാത് കണ്ണ് പോലത്തെ. പക്ഷേ ഗോവെന്നുള്ളതിന് ആ ശ്ലോകങ്ങളിലൊക്കെ പശു എന്നുള്ള അർത്ഥം തന്നെ നമ്മുടെ കുഞ്ഞുകുട്ടൻ തമ്പുരാൻ വരെ പറഞ്ഞിട്ടുള്ളത്, ഹിന്ദു പണ്ഡിതന്മാരൊക്കെ പറഞ്ഞത്. പിന്നെ ഗോൾവാർക്കർക്ക് ഈ അർത്ഥം ഇവിടുന്ന് കിട്ടി. എല്ലാവരും ഐക്യത്തോട് കഴിയുക, അവരവർ വിശ്വസിക്കുന്നത് വിശ്വസിക്കാനുള്ള സ്വാതന്ത്ര്യം നൽകുക, അതാണല്ലോ ഇന്ത്യൻ ഭരണഘടനയും പറയുന്നത്. ഈ അന്നുള്ള മഹാന്മാരൊക്കെ കൂടി അംബേദ്കർ എഴുതിയപ്പോൾ അത് ഇതേ ഇവിടെ പ്രായോഗികമാവും, അല്ലാത്തത് പറഞ്ഞാൽ നടക്കാത്തത് കൊണ്ടാണല്ലോ. ഓരോരുത്തരും അവരുടെ മതം അനുസരിച്ച് ജീവിക്കാനുള്ള സ്വാതന്ത്ര്യം, വിശ്വസിക്കാനും ആചരിക്കാനുമുള്ള സ്വാതന്ത്ര്യം. അപ്പോൾ യൂസുഫയുടെ അവിടെ നിസ്കരിച്ച് പറഞ്ഞ പോക്കിരുത്തറാണത്. അത് കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി ചെയ്തതാണത്. ആരോ അല്ല യൂസുഫ് അലിയനെ കേസ് കൊടുത്തിട്ടുണ്ട്. ആ പിന്നെ അവർ ഈ പൊതുസ്ഥലത്ത് നിൽക്കുന്ന എന്തിനാ? അപ്പോൾ അവിടെ യു പിയിൽ പ്രത്യേകിച്ച് ഇങ്ങനെ വർക്ക് ചെയ്യാൻ നിൽക്കുമ്പോൾ അത് അവരൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതായിരുന്നു. നമ്മുടെ നിയമം തന്നെ ഉണ്ട്, മറ്റൊരാൾ ഇപ്പോൾ മുസ്ലിം വീടാണെങ്കിലും ശരി, മറ്റൊരാൾ വന്ന് ഇവിടെ നിസ്കരിക്കണം, നമ്മുടെ സമ്മതം വേണം. സമ്മതമല്ലാതെ പിടിച്ചുപറിച്ച ഭൂമി എന്ന് പറയാം, നിസ്കാരം ശരിയാവില്ല എന്ന് അഭിപ്രായമുണ്ട്. പിടിച്ചുപറിച്ച ഭൂമിയിൽ നിസ്കരിച്ചാൽ നിസ്കാരം ശരിയാവില്ല എന്നുണ്ട്. അപ്പോൾ അവിടെ അനുമതി നമുക്ക് ബോധ്യം ഉണ്ടെങ്കിൽ ചെയ്യാമെന്ന് മാത്രം. അയാൾ ഒരിക്കലും ഞാനത് നിസ്കരിച്ചാൽ എതിര് പറയില്ല. മൂത്രമൊഴിക്കുന്ന നിയമം കൂടി അതാണ്, മറ്റൊരാൾ പറമ്പിൽ മൂത്രമൊഴിക്കാൻ പാടില്ല. നമ്മളിപ്പോൾ ചെന്നത് മറ്റൊരു മതിൽ മേൽക്കൊക്കെ ഉണ്ട് കയറ്റിക്കൾ ധാറാണ്. ആ അതിന് മൂത്രം ഉപ്പിക്കലുള്ളതാണ്. ആ സിമെൻറ്റും കുമ്മായത്തിനൊക്കെ ദ്രവീകരണം നൽകും ഈ മൂത്രം. ഉപ്പ് രസമുണ്ടല്ലോ അതിന്. പല പ്രാവശ്യം നമ്മൾ ഈ സ്കൂളിനും ബസ് സ്റ്റാൻഡിൻ്റെ ഒക്കെ അടുത്ത് ചിലവർത്ത് ഉണ്ടാവും ഇങ്ങനെ മൂത്രം ഒഴിച്ച് കഴിച്ച് മതിലൊക്കെ കുതിർന്ന് ഇങ്ങനെ നിൽക്കണം ചില സ്ഥലം. ആ അതേപോലെ കുറഞ്ഞ വെള്ളം കെട്ടിക്കിടക്കുന്നതിൽ മൂത്രം ഒഴിക്കരുത്. ചിലർ കുളിക്കാനിറങ്ങിയാൽ പിന്നെ മുള്ളുനീന് യാതൊരു കണക്കുണ്ട്. ഇതിനൊക്കെ നിയമങ്ങളുണ്ട്. ആൾക്കാർ നിയമമൊക്കെ ലംഘിച്ച് ചെയ്യാമെന്ന് മാത്രം. എന്നമാതിരി നിസ്കാരമാണ് വലിയ പുണ്യമുള്ളതാണെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. മറ്റൊരാളെ സ്ഥലത്ത് ചെന്ന് നിസ്കരിക്കണമെങ്കിൽ ഉള്ള അനുമതി വേണം. ഇത് പ്രത്യേകിച്ച് ഒരു വ്യവസായ കേന്ദ്രത്തിൽ ബിസിനസ് കേന്ദ്രത്തിൽ ചെന്ന് കുറച്ച് ആൾക്കാർ പെട്ടെന്ന് നിസ്കരിക്കുക എന്ന് പറഞ്ഞാൽ എന്താ? അത് ശരിയല്ലല്ലോ അവർ ചെയ്തത്. അവരെ കേസെടുക്കാൻ വേണത്. അപ്പം ഇങ്ങനെ ചെയ്യുന്നവരിവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. അങ്ങനെ പ്രശ്നം ഉണ്ടാക്കാൻ കാരണം ഞാൻ ഈ പറഞ്ഞ ഗോൾവാക്കറെ തിയറി ഇവിടെ വലുതായത് വന്നതുകൊണ്ടാണ്. അല്ലെങ്കിൽ ഹിന്ദുക്കളൊന്നും ഇനി എതിർക്കാറില്ല നിസ്കരിക്കുകയാണ്. ഇപ്പം ഞാൻ തന്നെ ദ്വീപത്ത് പഠിക്കാൻ നേരത്ത് ട്രെയിനിൽ നിസ്കരിക്കുമ്പോൾ ഹിന്ദുക്കൾ ഒഴിഞ്ഞു തരുമായിരുന്നു, സീറ്റ് ഒഴിഞ്ഞു തരും. എന്നിട്ട് ഞാനവിടെ ഇടയ്ക്ക് ഇന്ന് നിസ്കരിക്കും. അതാണ് ഹിന്ദുക്കൾ ചെയ്യാറ്. ഇതിപ്പോൾ ഇങ്ങനെ എതിർക്കുന്നത് പറഞ്ഞാൽ ഈ വൈരാഗ്യം വന്നപ്പോൾ അതൊക്കെ ഉണ്ടായത്. അല്ലെങ്കിൽ ഹിന്ദുക്കൾക്ക് ഇതിലൊന്നുമില്ല. ഇപ്പം ഇവിടെ തന്നെ ഈ പള്ളിയുടെ മുമ്പ് കൂടെ പോകണവരാ പള്ളിയുടെ മുമ്പിൽ എത്തുമ്പോൾ തൊഴുകും പള്ളിക്ക്. ചിലവർ വണ്ണാരത്ത് കാശിടും. ഇനി അതൊന്നും ഇല്ലെങ്കിൽ ഒന്നിങ്ങനെ കാണിക്കും. അങ്ങനെയൊക്കെ ചെയ്യുന്നവരാണ്. ഈ വിവേചനം വന്നപ്പോൾ, ഈ തീവ്രത വന്നപ്പോഴാണ് അതിനൊക്കെ കുറവുകൾ വന്നത്. അതുതന്നെയാണ് എല്ലാവരോടും പറയാനുള്ളത്. വിവേചനമില്ലാത്ത ഒരു രാജ്യമായി നമ്മുടെ ഇന്ത്യ മാറട്ടെ. എന്തായാലും ഉസ്താദിനെ പോലുള്ള നിരവധി മതപണ്ഡിതന്മാർ എല്ലാ മതങ്ങളിലും ഉണ്ടെങ്കിൽ ഈ നാട്ടിൽ സമാധാനമുണ്ടാകും. എല്ലാവർക്കും ജാതി മതഭേദങ്ങളില്ലാതെ ഒന്നിച്ച് ഈ ഇന്ത്യയുടെ ഇന്ത്യൻ ദേശീയ പതാകയുടെ കീഴിൽ ഒരുമയോടെ കഴിയാൻ കഴിയും. അഖിൽ രാമനോടൊപ്പം ആർ പിയൂഷ്, മറുനാടൻ ടി വി, കൊച്ചി.